रामानुजन यात्रा इज एन इनिशिएटिव ज्ञान प्रसार एंड अरेविंद कलागय प्रोजेक्ट इन तमिल दैट वी गॉट स्टार्टेड अबाउट अ ईयर अगो एंड दिस ईयर वी ऑल नो दैट इन 1920 व्हेन द मैथमेटिशियन लेजेंड पास्ड अवे इट वाज ऑन 26th अप्रैल 1920 एग्जैक्टली व्हेन ही पास्ड अवे अबाउट 100 मोर देन 100 इयर्स अगो नाउ वी डिसाइडेड दैट फ्रॉम हिज date of almost this 100th year that we are celebrating till his birth date, which is December 22nd, which is also celebrated as the National Mathematics Day, is when we'll try to set up expert lectures about this legend in different languages and also in English. We had the privilege to get started with this program with the help of Professor Ramanujam from the Indian Institute of Mathematical Sciences, and I'm glad that he is here with us and would also do the honors to to tell more about this program. Besides this, what we have also done, we have tried to identify subject matter experts worldwide. We had Professor Ken Ono, and we are now going to also have Professor Sujata Ramdurai tomorrow joining us and would be speaking on the legend. So besides, we have experts, subject matter experts, like we have today, Dr. Ramchandran from the Calicut University, and he was the head of the Department of Mathematics, and avid Ramanujam, I would say a person who knows more about him, and we requested him, since he's an authority, to speak on Malayalam. So today we started, as I said, we started our journey from Tamil. We moved on to Kannada, where we had our famous popular science writer and an avid mathematician, Professor Shastri, who spoke about Ramanujam in Kannada. And now we are here in Malayalam with the help of Dr. Professor Ramachandran, who will be, helping us take this forward in Malayalam today. So we have a number of programs, and we intend to do much more about it, this to create a lot of awareness. So our next stop, and also we also had, I'm sorry, my apology. We also had a program in Telugu, which was recently concluded as well. So more about it. And I'll now leave the floor for Professor Ramanujam to tell more about our plans and things that we have thought about how we need to take it forward. So thank you once again. And thanks to Professor Ramachandran to have accepted our request to take this lecture today. So without taking much of your time, may I now request Professor Ramanujam from IMSC for his kind words and take this forward from here. Over to Professor Ramanujam. Thank you very much, Dr. Parasha. It's a pleasure for me to join this wonderful occasion. So in the series of activities, mathematical discourses on the context of Srinivasa Ramanujan. Now, this year is the centenary of Ramanujan's passing away, and to commemorate the memory, Vigyan Prasad has taken up this wonderful exercise of remembering Ramanujan. Now, there are various ways of remembering Ramanujan, and we need to, because it's very easy to romanticize Ramanujan and lose sight of what he stood for, which was mathematics. I mean, if there was anybody for whom nothing else mattered in life, but only mathematics, it was Ramanujan. He knew nothing else, absolutely. And a very short life, incandescent in its creativity, which shines across the whole century, is Ramanujan's mathematics. And it's capable of deeply inspiring generations and generations of students and mathematicians who are still digging into Ramanujan's mathematics, and amazing applications are coming up all the time. Now, what this series aims to do is to ignite the minds again, all over again, so that people remember Ramanujan's mathematics and get inspired to do mathematics, more mathematics. And one of the wonderful persons for this is Professor Ramchandran, whom I know for a very, very long time, a good friend. And he's a topologist and analyst, and deeply committed to foundations of mathematics,
and much more than anything else in this context that I would like to mention, inspiring several generations of students, undergraduate, graduate students who are doing mathematical research, as well as Professor Ramachandran has deeply committed to school mathematics, has worked with school teachers, has worked with SAIRT Kerala, where I've had wonderful interactions with him as well. And I know him personally in a very different context, a deeply committed rationalist. PTR is one of the leading lights of the rationalist movement in Kerala. And that's another thing that many people forget, and I wanted to use this opportunity to remind PTR's passion for rational thinking. It's a pleasure to have him here. And I'm sorry that I'm not speaking in Malayalam, but I understand enough to appreciate it. So thank you, and over to Professor Ramachandran. Mr. Devakumar, could you say a few words in Malayalam about Dr. P.T. Ramachandran? Yeah, Dr. Ramachandran, P.T. Adeham, Kainya Mupatar Varshamai, Ganita Shastra Adhyabaganai, Airakanakina Vidyarthikalke, Ganita Shastra Tinde, Yuru Varileke, our guidance Nalgitende, Adeham, Calicut University, University of Calicut. മാത്തമാറ്റിക്സ് പ്രൊഫസറും ഹെഡ് ഓഫ് ദ ഡിപ്പാർട്ട്മെന്റും ആയിരുന്നു. അദ്ദേഹം കേരളത്തിൽ മലപ്പുറം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. 1981 അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ എം എസ് സി മാത്തമാറ്റിക്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുസാറ്റിൽ നിന്ന് ഡോക്ടർ ത്രിവിക്രമന്റെ ഗൈഡൻസിൽ അദ്ദേഹത്തിന്റെ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുശേഷം കഴിഞ്ഞ 36 വർഷമായി ധാരാളം ആൾക്കാർക്ക് ഗണിതശാസ്ത്രത്തിന്റെ മേഖലയിലേക്ക് വഴികാട്ടിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം മാത്തമാറ്റിക്സിൽ തന്നെ എന്താ പറയാ, ടോപ്പോളജി, ഫസി മാത്തമാറ്റിക്സ്, നോൺ സ്റ്റാൻഡേർഡ് അനാലിസിസ്, സെറ്റ് തിയറി തുടങ്ങി പല മേഖലകളിലേക്ക് വളരെ വൈഡ് റേഞ്ചിങ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് അദ്ദേഹത്തിനുണ്ട്. ഇനി ഗണിതശാസ്ത്രം കൂടാതെ തന്നെ അദ്ദേഹം ലിറ്ററേച്ചർ, ഹിസ്റ്ററി, ഹിസ്റ്ററി ഓഫ് മാത്തമാറ്റിക്സ്, ഫിലോസഫി തുടങ്ങി പല മേഖലകളിലും അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഇത് കൂടാതെ അദ്ദേഹം ഒരു വളരെ വ്യാപകമായി വൈഡ് റേഞ്ചിങ് ആയിട്ടുള്ള വായനാശീലമുള്ള ഒരു ആളാണ്. ധാരാളം കുട്ടികൾക്ക് അദ്ദേഹം പി എച്ച് ഡിക്ക് ഗൈഡായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് മാത്തമാറ്റിക്സിൽ താല്പര്യമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് എന്നും വഴികാട്ടിയായി പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടർ രാമചന്ദ്രനെ ഈ ഒരു ലെക്ചറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. താങ്ക് യു. താങ്ക് യു മിസ്റ്റർ ദേവകുമാർ. ഡോക്ടർ രാമചന്ദ്രൻ, പ്ലീസ് സ്റ്റാർട്ട് യുവർ ലെക്ചർ. ഹലോ എവരിബഡി, റെസ്പെക്ടഡ് പാനലിസ്റ്റ്, മൈ ഫ്രണ്ട്സ്. രാമായണത്തിനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ലോകമെങ്ങുമുള്ള ഗണിതശാസ്ത്രജ്ഞന്മാർക്കും ഇന്ത്യക്കാർക്കും ഏറ്റവും ബഹുമാനപ്പെട്ട ഒരു പേരാണ് ശ്രീനിവാസ രാമായണത്തിൽ. ലോകത്തിലെ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന ഗണിതശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടത്തിൽ പെട്ട ഒരാളാണ് ശ്രീനിവാസ രാമായണൻ. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ് എന്നുള്ളത് കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വളരെ ദരിദ്രമായ, സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചുറ്റുപാടിൽ നിന്നാണ് അദ്ദേഹം വളർന്നു വന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. വളരെ കുറച്ച് ഗണിതശാസ്ത്ര പുസ്തകങ്ങളെ അദ്ദേഹത്തിന് ആദ്യം പഠിക്കാനും കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ പ്രതിഭയുടെ സഹായത്താൽ ലോകത്തിലെ മറ്റേതൊരു ഗണിത ശാസ്ത്രജ്ഞനോടും കിടപിടിക്കാവുന്ന തരത്തിലുള്ള ഗണിതശാസ്ത്ര പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങൾ
അനാരോഗ്യം, രോഗപീഡ, പട്ടിണി, മാനസികമായ നിരവധി തരത്തിലുള്ള വിഷമങ്ങൾ, പ്രോത്സാഹനം കിട്ടായ്മ, ഇതുപോലെ ഒരുപാട് പലതരത്തിലുള്ള ദുഃഖകരമായ അനുഭവങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത് വരെ ഗണിതശാസ്ത്രോപാസന നടത്തിയിട്ടുള്ളത്. ഈ കഥയുടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയതിനു ശേഷം ഗണിതശാസ്ത്രത്തിൽ രാമാനുജൻ ചെയ്ത ചില കാര്യങ്ങളെ പറ്റി പറയാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. രാമായണത്തിന്റെ ഗണിതശാസ്ത്ര പ്രവർത്തനങ്ങളെ പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന പലരും ഈ സീരീസിൽ വേറെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിഷമം പിടിച്ച ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ പലതരത്തിലുള്ള ആൾക്കാരാണല്ലോ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടി പോപ്പുലർ ലെവലിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതൽ സാങ്കേതികമായ കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പുറമെ ഈ രാമാനുജൻ ചെയ്ത ഗണിതശാസ്ത്രത്തിന്റെ ചില അംശങ്ങളെങ്കിലും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ പറയാൻ പറ്റുമോ എന്നാണ് ഞാനിവിടെ ശ്രമിക്കാൻ പോകുന്നത്. എൻ്റെ പ്രസന്റേഷൻ ഇംഗ്ലീഷിലാണ്, ഞാൻ പറയുന്നത് മലയാളത്തിലായിരിക്കും, പക്ഷെ PPT ഉണ്ടാക്കിയിട്ടുള്ളത് ഇംഗ്ലീഷിലാണ്, അത് ക്ഷമിക്കാമല്ലോ. ഹലോ, കാണുന്നുണ്ടോ എല്ലാവർക്കും? ആ യെസ് സർ, കാണുന്നു. പ്രസന്റേഷൻ കാണുന്നുണ്ടല്ലോ? ആ കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ശ്രീനിവാസ രാമായണത്തിന്റെ ഒരു ഫോട്ടോ ആണ്. അദ്ദേഹം ജനിച്ചത് 22/12/1887 തമിഴ്നാട്ടിലെ ഈറോഡ് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഈറോഡ് എന്ന് പറയുന്നത് കോയമ്പത്തൂരിനും സേലത്തിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ തേപ്പുകുളം സ്ട്രീറ്റ് എന്നുള്ള ഒരു തെരുവിലുള്ള ഒരു വീടാണ് അദ്ദേഹത്തിന്റെ ജന്മഗ്രഹം. ഈ വീട് ഇപ്പോഴും നിലവിലുണ്ട്, പക്ഷെ അത് ഏതെങ്കിലും ഒരു സ്മാരകമായ മറ്റോ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും ഒരു സ്വകാര്യ സ്വത്തായിട്ട് ഒരാളായിട്ട് നിൽക്കുകയാണ്. ഇത്രയും സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ജന്മഗ്രഹം ഒരു മ്യൂസിയമാക്കി മാറ്റേണ്ടത് നമ്മളെ സംബന്ധിച്ചാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അദ്ദേഹം ഈറോഡ് മുൻസിഫ് കോർട്ടിലെ ആമീൻ ജോലി ഉണ്ടായിരുന്ന നാരായണ അയ്യങ്കാറുടെ മകളായ കോമളത്തമ്മാളിന്റെയും ശ്രീനിവാസ അയ്യങ്കാറുടെയും മകനായിട്ടാണ് ജനിച്ചത്. ഈ അമ്മയുടെ വീട്ടിൽ വെച്ചാണ് അല്ലോ സാധാരണ നിലയ്ക്ക് പ്രസവം നടക്കുക എന്നുള്ള ആചാരപ്രകാരം അദ്ദേഹത്തെ പ്രസവിക്കുന്നത് അമ്മയുടെ അച്ഛൻ്റെ വീട് ആയ ഈ പറഞ്ഞ ഈറോഡ് വെച്ചാണ്. അത് കഴിഞ്ഞ് അധികം താമസിക്കാത്തതിന് അദ്ദേഹം അച്ഛൻ്റെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ പുറമെ മറ്റു പല സ്ഥലങ്ങളിലും താമസിക്കുന്നുണ്ട്. അദ്ദേഹം പല പല ചെറിയ ചെറിയ സ്കൂളുകളിലും ആദ്യം പഠിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ചിത്രമാണത്, കോമളത്തമ്മ. അദ്ദേഹം പല സ്കൂളുകളിലും പഠിച്ചിട്ട് അവസാനം കുംഭകോണത്തുള്ള കാങ്കയം പ്രൈമറി സ്കൂൾ
എന്നുള്ള സ്കൂളില് 1895 ചേരുന്നുണ്ട്. അദ്ദേഹം 1897 പ്രൈമറി എക്സാമിനേഷൻ പാസ്സാവുമ്പം തഞ്ചാവൂർ ജില്ലയിലെ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടാണ് പാസ്സാവുന്നത്. അതിനുശേഷം അദ്ദേഹം കുംഭകോണത്ത് തന്നെയുള്ള ടൗൺ ഹൈസ്കൂളിൽ ചേരുന്നു. അവിടെയും അദ്ദേഹത്തിന്റെ അക്കാഡമിക് പ്രവർത്തനങ്ങൾ വളരെ മറ്റധ്യാപകരാലും സഹപാഠികളാലും വളരെയധികം പ്രശംസിക്കപ്പെട്ടതായിരുന്നു. 1904 അദ്ദേഹത്തിന് കെ രംഗനാഥ റാവു പ്രൈസ് ഫോർ പ്രൊഫിഷ്യൻസി ഇൻ മാത്തമാറ്റിക്സ് കിട്ടുകയാണ്. കുംഭകോണം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ ഒരു പുരാതന നഗരമാണ്. അതൊരു ക്ഷേത്ര നഗരമാണ്. 100 കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു നഗരമാണ്. അവിടെയുള്ള ഒരു ക്ഷേത്രത്തിന്റെ പേരാണ് ശാരംഗപാണി ക്ഷേത്രം. ഈ ശാരംഗപാണി സന്നിധിയിലുള്ള ഒരു റോഡിലാണ് അദ്ദേഹത്തിന്റെ അച്ഛന്റെ വീട്. ഇപ്പൊ കാണുന്ന ആ വീടാണ്. ഇത് വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള ഒരു വീടാണ്. ഇപ്പൊ നമ്മൾ കയറി വരുന്നിടത്ത് ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ കാണാം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, ആ ജനലിന്റെ പിറകിലായിട്ട്. അതിന്റെ പിറകില് ഒരു അടുക്കളയുണ്ട്, അതിന്റെ പിറകിൽ ഒരു ചെറിയ കിണറും ഉണ്ട് തോന്നുന്നു. വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രം ഉള്ളൊരു വീടാണത്. ഇപ്പോൾ ഈ വീട് ഒരു സ്മാരകമായി സംരക്ഷിക്കുന്നുണ്ട്. തഞ്ചാവൂരിലെ ശാസ്ത്ര യൂണിവേഴ്സിറ്റിയാണ് അത് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്കൂൾ ജീവിതത്തിനിടയില് അദ്ദേഹം ഒരു പ്ലെയിൻ ട്രിഗണോമെട്രിയിലെ ലോണി പ്ലെയിൻ ട്രിഗണോമെട്രി പുസ്തകം അദ്ദേഹത്തിന് എവിടുന്നോ കിട്ടിയുണ്ടായി. അത് കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം 12 അദ്ദേഹം അതിലുള്ള എല്ലാ പ്രോബ്ലംസും ചെയ്തു തീർത്തുകൊണ്ട്. കാരണം ഈ ലോണിയുടെ പ്ലെയിൻ ട്രിഗണോമെട്രി ബുക്ക് പണ്ട് കാലത്തൊക്കെ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല, മുമ്പുള്ള ആൾക്കാരെ സംബന്ധിച്ചോളം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കായിരുന്നു. അതിലെ പ്രോബ്ലംസ് പലതും അത്യാവശ്യം നല്ല വിഷമമുള്ള പ്രോബ്ലംസ് ആണ്. പക്ഷെ 12 സമയത്ത് തന്നെ രാമാനുജത്തിന് അതിലുള്ള എല്ലാ പ്രോബ്ലംസും ചെയ്യാൻ പറ്റി. അദ്ദേഹം കുറച്ചുകൂടി വളർന്നപ്പോ, അത് ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ, അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് കോളേജിലുള്ള ചില സുഹൃത്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുസ്തകം അവിടുന്ന് കടമെടുത്ത് വായിക്കുകയുണ്ടായി. ആ പുസ്തകം എഴുതിയത് GS Carr എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, എ സിനോപ്സിസ് ഓഫ് എലമെന്ററി റിസൾട്ട്സ് പ്യുവർ മാത്തമെറ്റിക്സ് കണ്ടെയ്നിങ് പ്രൊപ്പൊസിഷൻസ് ഫോർമുലെ ആൻഡ് മെത്തേഡ്സ് ഓഫ് അനാലിസിസ് വിത്ത് അബ്രിഡ്ജ്ഡ് ഡെമോൺസ്ട്രേഷൻസ്. ഇത് കാറിന്റെ സിനോപ്സിസ് എന്ന് ചുരുക്കി പറയാം. ഈ പുസ്തകത്തിനെ സംബന്ധിച്ചുള്ള വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. സത്യത്തില് ഈ പുസ്തകം പ്രശസ്തമാവുന്നത് അത് രാമാനുജൻ പഠിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അല്ല, ഒരു പുസ്തകം പ്രശസ്തമാവുന്നത് ആ പുസ്തകത്തിലെ കണ്ടന്റ് കൊണ്ടോ അല്ലെങ്കിൽ പുസ്തകത്തിന്റെ ഓദറ കൊണ്ടോ ഒക്കെ ആവും സാധാരണ പതിവ്. പക്ഷെ ഈ പുസ്തകത്തിനെ സംബന്ധിച്ചുള്ള ഒരു കൗതുകരമായ കാര്യം എന്ന് വെച്ചാൽ ശ്രീനിവാസ രാമാനുജൻ പഠിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ പുസ്തകത്തിന് ഏറ്റവും വലിയ മാർക്ക്. സത്യമായത് അത്ര നല്ല പുസ്തകമൊന്നുമല്ല. ഈ ബ്രിട്ടനിലെ ചില മത്സര പരീക്ഷകൾക്ക് വേണ്ടി കോച്ച് ചെയ്തിരുന്ന കാർ എന്ന് പറഞ്ഞിട്ടൊരാള്, ഒരു ട്യൂഷൻ മാഷ്, അദ്ദേഹത്തിന്റെ ട്യൂഷൻ നോട്ടുകളെല്ലാം കൂടി പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണത്. ഒരു നിലയ്ക്കും ഒരു നല്ല ഗണിതശാസ്ത്ര ടെക്സ്റ്റ് ബുക്കോ അല്ലേ. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിനെ സംബന്ധിച്ചാലും വേറെ ഒന്നും കിട്ടാനിടയില്ലാത്തൊരു അദ്ദേഹത്തിനെ സംബന്ധിച്ചാലും അദ്ദേഹത്തിന്റെ സംബന്ധിച്ചാലും ഗണിതശാസ്ത്രത്തിലെ ഉന്നതമായ കാര്യങ്ങൾ പഠിക്കാൻ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും ആദ്യത്തെ അവസരം ഈ പുസ്തകമായിരുന്നു. മാത്രമല്ല ഈ പുസ്തകത്തിന്റെ വിചിത്രമായ രീതി എന്ന് വെച്ചാല് ഒരു കാര്യവും വിശദമായി പറയുന്ന രീതി പുസ്തകത്തിലില്ല. ഇതില് സത്യത്തിൽ ഇതിലെ ഫോർമുലകളുടെ ലിസ്റ്റ് പോലെയാണ് ഉണ്ടാവും. ഒരു ഫോർമുല പറയും, അത് കഴിഞ്ഞിട്ട് അടുത്ത ഫോർമുല പറയും, അതിന്റെ അടുത്ത ഫോർമുല പറയും. അങ്ങനെ ഫോർമുലകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, സിദ്ധാന്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊന്നും തെളിവുകളോ വിശദീകരണങ്ങളോ ഉദാഹരണങ്ങളോ ഒന്നും സാധാരണ
പറയുന്ന ഒരു പദവി പുസ്തകത്തിനില്ല. ഇത് എനിക്ക് തോന്നുന്നത് ശ്രീനിവാസ രാമാനുജത്തിന്റെ ഗണിതശാസ്ത്രജ്ഞ എന്നുള്ള നിലയ്ക്കുള്ള വളർച്ചേനെ ഒരുപാട് സ്വാധീനിക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള പല പ്രൊഫോർമുലകളും അദ്ദേഹം തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിന്റെ പുറമെ അദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് ഈ ഫോർമുലകളെ കൂടുതൽ ശക്തിപ്പെടുത്താനും ഈ ഫോർമുലകളെ ജനറലൈസ് ചെയ്യാനും ഈ പുതിയ പുതിയ ഫോർമുലകളെ കണ്ടുപിടിക്കാനും അദ്ദേഹം ശ്രമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഉന്നത ഗണിതത്തിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം കുംഭകോണം ഗവൺമെന്റ് കോളേജിൽ, അന്ന് ആ പ്രദേശത്തുള്ള അത്യാവശ്യം പ്രസിദ്ധമായുള്ള ഒരു കോളേജായിരുന്നു ആ കോളേജ്. 1904 അദ്ദേഹം എഫ് എ പരീക്ഷയ്ക്ക് വേണ്ടി അങ്ങനെ ചേർന്നപ്പോ തന്നെ അദ്ദേഹത്തിന് ജൂനിയർ സുബ്രഹ്മണ്യം സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ സ്കോളർഷിപ്പോട് കൂടിയാണ് അദ്ദേഹം കോളേജ് ചേരുന്നത്. പക്ഷേ ഒന്നാമത്തെ വർഷം തന്നെ അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്, ഇംഗ്ലീഷിൽ പരാജയപ്പെട്ടു. ഗണിതശാസ്ത്രത്തിൽ അദ്ദേഹം വളരെ ഉയർന്ന മാർക്ക് വാങ്ങി, എങ്കിൽ പോലും ഇംഗ്ലീഷിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അതോടുകൂടി അദ്ദേഹത്തിന്റെ സ്കോളർഷിപ്പ് നഷ്ടപ്പെട്ടു. ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കാരണം ഈ ശ്രീനിവാസ രാമാനുജന്റെ കുടുംബം വളരെ ദരിദ്രമായിരുന്നു. അവർക്ക് ഇദ്ദേഹത്തിന്റെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ സ്കോളർഷിപ്പ് ആയിരുന്നു അവരെ സംബന്ധിച്ചുള്ള ഏക അവലംബം. സ്കോളർഷിപ്പും കൂടി ഇല്ലാതെ ആയത് അവരെ വളരെയധികം സാമ്പത്തികമായിട്ട് വിഷമമുണ്ടാക്കി. മാത്രമല്ല, ഈ വളരെയധികം ഉയർന്ന സമ്മാനങ്ങളും സ്കോളർഷിപ്പും കിട്ടിയ ഒരാൾ പെട്ടെന്ന് ഈ തോൽക്കുക എന്നുള്ള സംബന്ധിച്ചുള്ള അഭിമാനത്തിന് വളരെയധികം ക്ഷതം സംഭവിച്ചു. അങ്ങനെ ശ്രീനിവാസ രാമാനുജൻ വളരെയധികം മാനസിക വിഷമങ്ങളിൽപ്പെടുകയും 4/8/1905 അദ്ദേഹം വിശാഖപട്ടണത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തിരിച്ച് 1905 സെപ്റ്റംബറിൽ തിരിച്ചു വരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം വേറൊരു കോളേജില് മദ്രാസിലുള്ള ചെന്നൈ പച്ചയ്യപ്പാസ് കോളേജ് ചേർന്നു. അവിടെയും അദ്ദേഹത്തിന് അക്കാഡമിക്കായ വലിയ പുരോഗതിയൊന്നും ഉണ്ടാവാൻ പറ്റിയില്ല. പ്രധാനപ്പെട്ട കാരണം ആയിരുന്നു അദ്ദേഹം 100% ഗണിതശാസ്ത്രത്തിൽ മുഴുകിയത് കൊണ്ട്. പ്രൊഫസർ രാമാനുജൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് മാത്തമെറ്റിക്സ് അല്ലാത്ത ഒരു വിഷയത്തിനും താല്പര്യം ഉണ്ടായിരുന്നില്ല. മറ്റു പല വിഷയങ്ങളിലും അദ്ദേഹം പഠിക്കാൻ കഴിയാതെ പരാജയപ്പെടുകയുണ്ടായത്. ഇത് വീണ്ടും മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹം വീണ്ടും ഓടിപ്പോയുണ്ടായി. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടു. പിന്നെ അദ്ദേഹം പ്രൈവറ്റ് ആയിട്ട് എഴുതി നോക്കി. എന്നിട്ട് പോലും അദ്ദേഹത്തിന് 100% മാത്തമെറ്റിക്സിൽ മാർക്ക് കിട്ടിയപ്പോഴും മറ്റു പല വിഷയങ്ങളിലും, ഇംഗ്ലീഷ്, ഗ്രീക്ക്, റോമൻ ഹിസ്റ്ററി, ഫിസിയോളജി, സംസ്കൃതം തുടങ്ങിയുള്ള പല വിഷയങ്ങളും അദ്ദേഹം പരാജയപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം വളരെ കഷ്ടപ്പാടായി. അദ്ദേഹത്തിന് ഗണിതശാസ്ത്രത്തിൽ ഉന്നതമായിട്ടുള്ള കഴിവുകളും താല്പര്യങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടായാൽ പോലും അദ്ദേഹത്തിന് പരീക്ഷ പാസ്സാകും. ഈ എഫ് എ പരീക്ഷ പാസ്സായാൽ മാത്രമേ അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സിന് ചേരാൻ പറ്റുള്ളൂ. ഇത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയില്ല. സാമ്പത്തികമായിട്ട് വളരെയധികം ക്ഷീണത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. അദ്ദേഹത്തിന്റെ അച്ഛനൊരു കുംഭകോണത്തിലുള്ള ഒരു സിൽക്ക് പട്ടു വ്യാപാരിയുടെ കണക്കപ്പിള്ളയുടെ ജോലി ഉണ്ടായിരുന്നു. അതും നഷ്ടപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അമ്മ ഒരു അമ്പലത്തിൽ പാടിക്കിട്ടുന്ന ചെറിയൊരു വരുമാനം മാത്രമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഇങ്ങനെ വളരെ വിഷമിച്ച, മാനസികമായും സാമ്പത്തികമായും എല്ലാ നിലയ്ക്കും വിഷമിച്ച ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിനൊരു വിവാഹ ആലോചനയായി വരുന്നത്. അമ്മയുടെ സുഹൃത്തായ ഒരു സ്ത്രീയുടെ മകൾ ജാനകിയെ 14/7/1909 അദ്ദേഹം കല്യാണം കഴിക്കുന്നു. ആ ആ കുട്ടിക്ക് അന്ന് 9 വയസ്സേ ഉണ്ടായുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ പിന്നീട് രാമാനുജത്തിനോട് കൂടെ ജീവിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ സാമ്പത്തികമായും മാനസികമായും ഒക്കെ വിഷമിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കൾ അദ്ദേഹത്തിനെ സഹായിക്കണ്ടായിരുന്നു. അങ്ങനെ ചില ശ്രമങ്ങളൊക്കെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് പങ്കെടുത്ത ഒരാളാണ് പി വി ശേഷയ്യർ. വേറൊരാള് വി രാമസ്വാമി. ഈ വി രാമസ്വാമിയുടെ ഒരു കലക്ടറായിരുന്ന ആർ രാമചന്ദ്ര റാവുവിനെ കോണ്ടാക്ട് ചെയ്തു. ദിവാൻ ബഹദൂർ ആർ രാമചന്ദ്ര റാവു നെല്ലൂരെ കലക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനം മൂലം അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിൽ ഒരു ചെറിയ ശമ്പളത്തിൽ, 20 രൂപ ശമ്പളത്തിൽ രാമായണത്തിന് ഒരു ജോലി കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് രാമ
രാമചന്ദ്ര റാവു, എസ് നാരായണ അയ്യർ, ശേഷു അയ്യർ, ഇവരൊക്കെയാണ് അദ്ദേഹത്തെ ആ വളരെ വിഷമിച്ച സമയത്ത് പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൽ ഇവരൊക്കെ ഗണിതശാസ്ത്രത്തിൽ താല്പര്യമുള്ള ആൾക്കാരുമായിരുന്നു. അന്ന് വളർന്നു വന്നിരുന്ന ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയുടെ മദ്രാസിലെ പ്രവർത്തകരും കൂടിയായിരുന്നു ഇവരുള്ള. അങ്ങനെ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ജേണൽ ഓഫ് ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയിലാണ് രാമായണത്തിന്റെ പേപ്പർ ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സം പ്രോപ്പർട്ടീസ് ഓഫ് ബർണൗളി നമ്പേഴ്സ്, 1911 രാമായണത്തിന്റെ ഒന്നാമത്തെ പേപ്പർ പബ്ലിഷ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹത്തിന് കുറച്ചും കൂടി നല്ലൊരു ജോലി കിട്ടി. മദ്രാസ് പോർട്ട് ട്രസ്റ്റിൽ 1/3/1912 30 രൂപ മാസ ശമ്പളത്തിൽ ഒരു ജോലി കിട്ടി. അവിടെ ഉണ്ടായിരുന്ന പോർട്ട് ട്രസ്റ്റിലെ മാനേജറായിരുന്ന എസ് നാരായണ അയ്യർ, അതുപോലെ പോർട്ട് ട്രസ്റ്റിന്റെ ചെയർമാൻ ആയിരുന്ന സർ ഫ്രാൻസിസ് സ്പ്രിംഗ് തുടങ്ങിയുള്ള ആൾക്കാർ, ഗണിതശാസ്ത്രത്തിൽ അഭിരുചിയുള്ളവരും രാമായണത്തിന്റെ ഗണിതശാസ്ത്ര പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചവരുമായിരുന്നു. അങ്ങനെ ക്രമേണ ചെന്നൈ, മദ്രാസിലെ, ഇന്നത്തെ ചെന്നൈയിലെ പ്രധാനപ്പെട്ട ഗണിതശാസ്ത്ര അധ്യാപകർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ രാമായണത്തിന്റെ കഴിവിനെ പറ്റി ഒരു ധാരണ ഉണ്ടായി. അവർക്ക് മനസ്സിലായി ഇന്ത്യയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല എന്ന്. കാരണം വെച്ചാൽ രാമായണത്തിൽ എഴുതുന്ന കാര്യങ്ങളോ പറയുന്ന കാര്യങ്ങളോ മനസ്സിലാക്കാൻ കഴിവുള്ള അധ്യാപകരോ ഗവേഷകരോ ഒന്നും ഇന്ത്യയിൽ അന്നില്ല. അതുകൊണ്ട് അവരെന്ത് തീരുമാനിച്ചു വെച്ചാൽ ഈ രാമായണത്തിന്റെ കഴിവ് റിസൾട്ടുകള് ബ്രിട്ടനിലേക്ക് അറിയിക്കണം, അവിടുത്തെ ഗണിതശാസ്ത്രജ്ഞരുടെ സഹായം തേടണമെന്ന് അവരാലോചിച്ചു. പല ഗണിതശാസ്ത്രജ്ഞന്മാർക്കും കത്തുകൾ എഴുതി. FH ബേക്കർ, EW ഹോബ്സൺ, GH ഹാർഡി തുടങ്ങിയ പലർക്കും രാമായണത്തിന് കത്തുകൾ എഴുതുണ്ടായി. ഇതില് ആകപ്പാടെ ശ്രദ്ധിച്ചത് GH ഹാർഡി മാത്രമാണ്. അദ്ദേഹത്തിന് രാമായണത്തിന് ഒരു 100-ഓളം സിദ്ധാന്തങ്ങളുടെ ഒരു ലിസ്റ്റ് അടങ്ങിയ ഒരു കത്താണ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ കത്തുകളായി അയക്കുണ്ടായിരുന്നു. ഈ കത്തുകളെല്ലാം വായിച്ച കേംബ്രിഡ്ജ് സർവകലാശാലയിലെ വളരെ ലോകപ്രസിദ്ധനായിട്ടുള്ള ഒരു ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ഗോഡ്ഫ്രൈ ഹാരോൾഡ് ഹാൾട്ട്, അദ്ദേഹമാണ് ഈ ശ്രീനിവാസ രാമാനുജന്റെ കഴിവുകളെ കണ്ടെത്തുകയും വളർത്തിക്കൊണ്ടുവരികയും ലോക ഗണിതശാസ്ത്ര ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ഹാർഡി രാമായണത്തിനെ പറ്റി മനസ്സിലാക്കിയ ഉടനെ തന്നെ അദ്ദേഹത്തെ ഇന്ത്യയിൽ നിർത്തിയിട്ട് കാര്യമില്ല, അദ്ദേഹത്തെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരാൻ, കേംബ്രിഡ്ജിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇന്ത്യയിൽ അന്ന് ബ്രിട്ടീഷ് ഭരണമായിരുന്നല്ലോ. ഇവിടുത്തെ പല ബ്രിട്ടീഷുകാരുടെയും സഹായത്തോടു കൂടി രാമാനുജത്തിന് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു റിസർച്ച് ഫെലോഷിപ്പ്, 75 രൂപ മാസപ്രകാരമുള്ള ഒരു റിസർച്ച് ഫെലോഷിപ്പ് 2 വർഷത്തേക്ക് കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടായി. അതിനു പുറമെ രാമായണത്തിനെ കേംബ്രിഡ്ജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹാർഡി ശ്രമിച്ചു. അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാമാനുജൻ തമിഴ്നാട്ടിലെ വളരെ യാഥാസ്ഥിതികനായ ഒരു അയ്യങ്കാർ കുടുംബത്തിലാണ് ജനിച്ചത്. അവരെ സംബന്ധിച്ചാലും കടൽ കടന്നുള്ള യാത്ര, അന്യരുണ്ടാക്കുന്ന ഭക്ഷണം, നോൺ വെജിറ്റേറിയൻ, അങ്ങനെയുള്ള ചില ചില ഭക്ഷണ കാര്യത്തിലുള്ള ചിട്ടകൾ, ജീവിത കാര്യത്തിലുള്ള ചില ചിട്ടകളൊക്കെ ഉള്ളതുകൊണ്ട് പൊതുവെ കടൽ കടന്ന് പുറത്തേക്ക് പോകുന്നത് അവര് കുടുംബം ഒട്ടും അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന് പോകുന്നതിന് വളരെ വിഷമമുണ്ടായി. പക്ഷെ അവസാനം അമ്മ സമ്മതിച്ചതിന്റെ ഫലമായി 17/3/1914 അദ്ദേഹം ബ്രിട്ടനിലേക്ക് പോവുകയും ബ്രിട്ടനിൽ ചെന്ന് 4 വർഷവും 333 ദിവസവും ബ്രിട്ടനിൽ കഴിയുകയുണ്ടായി. ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗണിതശാസ്ത്രപരമായ കാര്യങ്ങളിലുള്ള അടിത്തറ ശരിക്കും വികസിപ്പിക്കാനും നിലവിലുള്ള ഗണിതശാസ്ത്ര ഗവേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അദ്ദേഹത്തിന്റെ റിസൾട്ടുകളിലുള്ള ചില അപാകതകളും റിസൾട്ടുകൾ കൃത്യമായി തെളിയിക്കേണ്ടതിൻ്റെയും തെളിവുകൾ കൃത്യമായി എങ്ങനെ എഴുതി ജേണലുകളിൽ പേപ്പർ റിസർച്ച് പേപ്പറുകളായിട്ട് എങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നുള്ള കാര്യത്തിലും ഒക്കെ അദ്ദേഹത്തിന് കാര്യമായ ഒരു സപ്പോർട്ട് ഈ GH ഹാർഡിയുടെയും അവിടെയുള്ള മറ്റ് ഗണിതശാസ്ത്രജ്ഞന്മാരുടെ ഫലമായിട്ടുണ്ടാവും.
ഇന്ത്യയിൽ നടന്ന വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. ഒരിക്കല് അവിടെ അതേ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന പി സി മഹൽനോബിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു കേംബ്രിഡ്ജിൽ. അദ്ദേഹം പിന്നീട് ഐ എസ് ഐ യുടെ സ്ഥാപകനൊക്കെ ആയി ഇന്ത്യയിലെ വളരെ സ്റ്റാറ്റിസ്റ്റിക് രംഗത്ത് വളരെ അറിയപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ പഠിക്കുന്ന സമയത്ത് ഒരു രാമായണത്തിനെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ അദ്ദേഹം ഈ ഇംഗ്ലീഷിൽ ഒരു സ്ട്രാൻഡ് എന്നൊരു ഇംഗ്ലീഷ് മാസികയിൽ 1914 വന്ന ഒരു പസിൽ അദ്ദേഹം രാമായണത്തിനോട്, ചില ആൾക്കാരൊക്കെ നമ്മളെ ചില കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവുന്നു തോന്നുന്നു, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പസിൽ പറയും. അപ്പൊ ഈ പസിൽ നല്ല രസമുള്ള പസിലാണ്. അപ്പൊ ഇതാണ്, അതായത് ഒരു തെരുവില് കുറെ വീടുകളുണ്ട്, നിരനിരയായിട്ട് കുറെ വീടുകളുണ്ട്. ഒരു തെരുവില് നിരനിരയായിട്ട് കുറെ വീടുകളുണ്ട്, ഒരു 50-ൽ കൂടുതൽ എന്തായാലും വീടുകളുണ്ടാവും, 500-ൽ കുറവായിരിക്കും. കൃത്യമായിട്ട് നമ്പർ എന്താന്ന് അറിയില്ല. ഒരു തെരുവിൽ കുറെ വീടുകളുണ്ട്, അത് 50-ൽ കൂടുതലായിരിക്കും, 500-ൽ താഴെ ആയിരിക്കാം. കൃത്യമായിട്ട് എത്രയാണ് നമുക്ക് അറിയില്ല. നമ്പർ എല്ലാ വീടുകൾക്കും നമ്പർ ഉണ്ട്, 1, 2, 3, 4 അങ്ങനെ തുടർച്ചയായ നമ്പറുകളുണ്ട്. അപ്പോ ഒരു വീടുണ്ട് ആ സ്ട്രീറ്റിൽ, ആ വീടിന്റെ ഇടതുവശത്തുള്ള വീടുകളുടെ നമ്പറുകളുടെ തുകയും വലതുവശത്തുള്ള വീടുകളുടെ നമ്പറുകളുടെ തുകയും രണ്ടും തുല്യമാണ്. മനസ്സിലായോ? 1, 2, 3, 4 തുടങ്ങി ആ വീട് വരെയുള്ള വീടുണ്ട്, ആ വീടിന്റെ കൂട്ടുണ്ട്, ആ വീടുകളിലെല്ലാം കൂടി നമ്പറുകളുടെ തുക എടുക്കാം. അതുപോലെ ഈ വീട് കഴിഞ്ഞിട്ട് ശേഷം വരുന്ന വീടുകളുണ്ടാവുമല്ലോ, ആ വീടുകളുടെ നമ്പറുകളുടെ തുകയും ഈ രണ്ടും തുല്യമായിരിക്കും. ചോദ്യം ഇതാണ്, അങ്ങനെയാണെങ്കിൽ ഈ വീടിന്റെ നമ്പർ. സത്യത്തിൽ ഇതിന് പല 1-ൽ കൂടുതൽ 500-ന് 500-ന് ഇടയിൽ ഇതിനാകെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ കണ്ടീഷൻ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻസ് ഉണ്ടാവും. രാമായണത്തിൽ ഈ പസിൽ കേട്ടപ്പോ അദ്ദേഹം അവിടെ പാചകം ചെയ്യായിരുന്നു, അദ്ദേഹം സ്വയം പാചകം ചെയ്താണ് കഴിച്ചിരുന്നത്. മാത്രമല്ല അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വെജിറ്റേറിയൻ ആണ്. അപ്പൊ അങ്ങനെ മറ്റുള്ളവരൊന്നും ഉണ്ടാക്കിയത് അദ്ദേഹത്തിന് പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം ഈ പാചകം നടക്കുന്നതിന്റെ ഇടയിൽ തന്നെയാണ് അദ്ദേഹം പ്രശ്നം സോൾവ് ചെയ്ത്. അപ്പൊ തന്നെ അദ്ദേഹം പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന്റെ ജനറൽ സൊല്യൂഷൻ പറയുകയും ചെയ്യും. ഞാനിപ്പോ തൽക്കാലം അതിനെപ്പറ്റി കൂടെ പറയുന്നില്ല, കാരണം ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഈ പസിലിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുന്ന ഒന്നായി. ഈ കേംബ്രിഡ്ജിൽ അദ്ദേഹം ഡിഗ്രി, ബാച്ചലർ ഓഫ് സയൻസ് എന്ന ഡിഗ്രിക്ക് ബൈ റിസർച്ച് പഠിച്ചു. സാധാരണ ഇവിടെയൊക്കെ ബാച്ചലർ ഓഫ് സയൻസ് BSc കോഴ്സ് ഒക്കെ നമ്മളിവിടെ പഠിക്കുന്നത് എങ്ങനെയാണ്, കുറെ പേപ്പറുകൾ എഴുതി പരീക്ഷ എഴുതി പാസ്സാവുകയാണ് ചെയ്യാം. അവിടെ അങ്ങനെയല്ല, അവിടെ റിസർച്ച് ചെയ്തിട്ട് ഒരു ഗവേഷണ പ്രബന്ധം എഴുതി കൊടുത്താൽ അങ്ങനെ BSc ഡിഗ്രി കിട്ടുന്ന ഒരു സംവിധാനം അന്നുണ്ടായിരുന്നു. അതനുസരിച്ച് റിസർച്ച് ബാച്ചലർ ഓഫ് സയൻസ് ബൈ റിസർച്ച് ആണ് അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിയത്. അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു ഡിഗ്രി കിട്ടുന്നതാണ്. ഇന്ത്യയിൽ അദ്ദേഹത്തിന് ഡിഗ്രിക്ക് പഠിക്കാൻ പറ്റില്ല, കാരണം ഡിഗ്രി പഠിക്കാൻ ആവശ്യമായ അടിസ്ഥാനപരമായ പരീക്ഷയുള്ള FA പരീക്ഷ അദ്ദേഹം തോറ്റതാണല്ലോ പലതവണ. അദ്ദേഹത്തിന് ഇന്ത്യയിൽ അദ്ദേഹത്തിന് ഡിഗ്രിക്ക് പഠിക്കാനേ പറ്റില്ലായിരുന്നു. ഈ കേംബ്രിഡ്ജിൽ നിന്ന് അദ്ദേഹം BSc ബൈ റിസർച്ച് അദ്ദേഹം എഴുതി കൊടുത്ത ഡിസ്സർട്ടേഷൻ ഹൈലി കോമ്പസിറ്റ് നമ്പേഴ്സ് എന്നിട്ടുള്ള ഒരു പ്രബന്ധമാണ്. പിന്നെ അതിന്റെ പുറമെ മറ്റാറ് ഗവേഷണ പ്രബന്ധങ്ങളാണ് അദ്ദേഹം സബ്മിറ്റ് ചെയ്തത്. ഡിസ്സർട്ടേഷന്റെ പേര് ഹൈലി കോമ്പസിറ്റ് നമ്പേഴ്സ്. എന്താ ഈ ഹൈലി കോമ്പസിറ്റ് നമ്പേഴ്സ് പറഞ്ഞാല്, ഇപ്പൊ നമുക്കറിയാം പ്രൈം നമ്പേഴ്സ്, പ്രൈം നമ്പേഴ്സിന് എങ്ങനെയാണ്, ഒന്നും ആ നമ്പർ മാത്രമേ അതിന് ഡിവൈഡ് ചെയ്യുള്ളൂ, മറ്റ് ഡിവൈസേഴ്സ് ഒന്നും ഉണ്ടാവില്ല. മറിച്ച് ഹൈലി കോമ്പസിറ്റ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കൂടുതൽ ഡിവൈസേഴ്സ് ഉള്ള നമ്പേഴ്സാണ്. അതായത് കറക്റ്റ് ആയ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ ആ സംഖ്യയുടെ ഡിവൈസേഴ്സിന്റെ എണ്ണം അതിനേക്കാളും ചെറിയ സംഖ്യകളുടെ ഡിവൈസേഴ്സിന്റെ എണ്ണത്തിനേക്കാളും കൂടുതലായിട്ടുള്ള. ഉദാഹരണമായിട്ട് അത് രാമായണത്തിന്റെ ഒരു ഫോട്ടോ ആണ് അദ്ദേഹം അവിടെ കേംബ്രിഡ്ജിൽ ഉണ്ടായിരുന്ന സമയത്ത്. ഉദാഹരണം 2, 4, 6, 12, 24, 36, 48, 60, 120, 180, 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
ഡിവൈസേഴ്സിന്റെ എണ്ണം അതിനേക്കാളും ചെറിയ സംഖ്യകളുടെ ഡിവൈസേഴ്സിന്റെ എണ്ണത്തിനേക്കാളും കൂടുതലായിരിക്കും. അതായത് കൂടുതൽ ഡിവൈസേഴ്സ് ഉള്ള നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ സത്യപ്പറ്റി ഈ നമ്പറുകളൊക്കെ വളരെ പ്രധാനമാണ്. നിങ്ങൾ ഇതൊക്കെ നമ്മുടെ ജീവിതമായിട്ട് വളരെ ബന്ധപ്പെട്ട നമ്പറുകളല്ലേ? 12, 24, 36, 60 ഇതൊക്കെ നമ്മുടെ ജീവിതമായിട്ട് വളരെ ബന്ധപ്പെട്ടുള്ള സംഖ്യകളാണ്. പണ്ടൊക്കെ ഉള്ള പഴയ, ഇപ്പൊ നമ്മുടെ മിക്ക യൂണിറ്റുകളും ദശാംശമായി ബന്ധപ്പെട്ടുകൊണ്ട് 10 ഗുണിതങ്ങളും ആയിട്ടുണ്ടാവുന്നത്. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ല. ഈ 60 നമുക്കറിയാലോ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാല്
60 മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ്. അപ്പൊ 60 വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ 48, 24, 12 ഇതൊക്കെ വളരെ പ്രധാന 6 ഇതൊക്കെ വളരെ പ്രധാനമാകുന്നതിന്റെ കാരണം വെച്ചാൽ ഇതിന് ഒരുപാട് ഡിവൈസസ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നമ്പേഴ്സിനെ കുറിച്ചുള്ള ഒരു പ്രബന്ധമാണ് അദ്ദേഹം സബ്മിറ്റ് ചെയ്തത്. അതുപോലെ അദ്ദേഹം ബ്രിട്ടനിൽ നിന്നപ്പോ പല പല പ്രശ്നങ്ങളും അദ്ദേഹം അനുഭവിക്കേണ്ടായി. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ ആയിരുന്നു. പക്ഷെ ബ്രിട്ടനിൽ അന്നത്തെ ഭക്ഷണ രീതി സ്ട്രിക്റ്റ് നോൺ വെജിറ്റേറിയൻ, അതായത് അവിടെ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവർ വളരെ കുറവാണ്. മാത്രമല്ല അപ്പൊ ഏകദേശം നമ്മളെ ഒന്നാം ലോകമായതും നടക്കുന്ന സമയമായതുകൊണ്ട് അവിടേക്കുള്ള ഇറക്കുമതികളൊക്കെ വൻതോതിൽ തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടത്ര ഭക്ഷണ സാധനങ്ങളൊന്നും അവിടെ കിട്ടാൻ ഉണ്ടായിരുന്നില്ല. അതിന്റെ പുറമെ അവിടുത്തെ തണുപ്പ് വളരെ കൂടുതൽ, രാമായണത്തിന്റെ ആരോഗ്യനില വളരെ മോശമായി. മാത്രമല്ല അദ്ദേഹത്തിന് മാനസികമായിട്ടും കുറെ വിഷമമുണ്ടായി. കാരണം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പരിചയമുള്ള ആൾക്കാരിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നതുകൊണ്ട് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായി. തീരെ പരിചയമില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ വളരെ ഓർത്തഡോക്സ് ആയുള്ള ജീവിത രീതിയും ചിന്താഗതിയുള്ള ഒരാളെ സംബന്ധിച്ചോളം മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ അദ്ദേഹത്തിന് പല പല ശാരീരികമായിട്ടുള്ള വിഷമങ്ങളും ഉണ്ടായി. അങ്ങനെ അദ്ദേഹം പല ആശുപത്രികളിലും ചികിത്സ ചെയ്യട്ടെ. അങ്ങനെ ഒരു ആശുപത്രിയിൽ പുട്നിയിലുള്ള കോളിനെറ്റ് ഹൗസ് എന്നുള്ള ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് ഒരു ദിവസം ഈ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ജി എച്ച് ഹാർഡി അവിടെ വരുന്നത്. അവിടെ ജി എച്ച് ഹാർഡി പറയുന്നതാണ് അദ്ദേഹം രാമായണത്തിനോട് ഒരു ഒന്ന് ഉന്മേഷം കൂട്ടാൻ വേണ്ടിട്ട് അദ്ദേഹത്തിനോട് ഒരു ഞാൻ വന്നത് ടാക്സി ക്യാബിന് നമ്പർ 1729 ആണെന്ന് പറഞ്ഞു. പക്ഷെ ആ നമ്പർ ഒരു എന്താ പറയുക ഡൽ നമ്പർ ആണെന്ന്, അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്പർ അല്ല, രസകരമായ നമ്പർ അല്ല എന്ന് മറ്റോ പറഞ്ഞിട്ട് സംഭാഷണം തുടങ്ങുകയാണ്. അപ്പൊ രാമായണൻ പെട്ടെന്ന് മറുപടി പറയാണ്, അല്ല ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്പർ ആണ്, കാരണം 2 ക്യൂബുകളുടെ സമ്മായി 2 രീതിയിൽ എഴുതാൻ പറ്റുന്ന ആദ്യത്തെ നമ്പറാണ് ഈ നമ്പർ. ഇതൊക്കെ സാധാരണ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. കാരണം രാമായണത്തെ സംബന്ധിച്ചുള്ള ഇതൊരു സംഭവമല്ല. കാരണം ഈ ഓരോ നമ്പറിനെ വിവിധ ക്യൂബുകളുടെ സമയമായിട്ട് എങ്ങനെ എഴുതാം എന്നുള്ള കാര്യത്തിനെ പറ്റിയൊക്കെ അദ്ദേഹം അതിന് മുമ്പ് തന്നെ ആലോചിക്കുന്ന ഒരാളാണ്. മാത്രമല്ല ഈ ഈ ഗണിതശാസ്ത്രത്തായിട്ട് അല്പം പരിചയമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതത്ര എടുക്കാൻ വിഷമമുള്ള ഒരു കാര്യമല്ല. ഇതാണ് 1729 12 ക്യൂബ് കൂട്ടണം 1 ക്യൂബ് എഴുതാം, അതല്ലെങ്കിൽ 10 ക്യൂബ് കൂട്ടണം 9 ക്യൂബ് എഴുതാം. അതായത് 2 ക്യൂബുകളുടെ തുകയായിട്ട് 2 രീതിയിൽ എഴുതാൻ പറ്റും. അങ്ങനെ എഴുതാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് 1729. അതാണ് നമ്മൾ ഇതുപോലെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഓയിലർ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് 4 ഖാദുള്ള 2 സംഖ്യകളുടെ തുകയായിട്ട് 2 രീതിയിൽ എഴുതാൻ പറ്റുന്ന ഒരു ഉദാഹരണമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഉദാഹരണം കുട്ടികൾക്കൊക്കെ വേണ്ടി എടുക്കുകയാണെങ്കിൽ 50 നമുക്ക് വേണമെങ്കിൽ 7 സ്ക്വയറായിട്ടും ഇന്ത്യയും 1 സ്ക്വയറിനും കൂടി തുകയായിട്ട് എഴുതാം. 49 കൂട്ടണം 1, 50, അല്ലെങ്കിൽ 5 സ്ക്വയർ + 5 സ്ക്വയർ 25 + 25 അങ്ങനെ എഴുതാം. അപ്പോൾ 2 സ്ക്വയറുകളുടെ തുകയായിട്ട് 2 രീതിയിൽ എഴുതാൻ പറ്റുന്ന സ്മാളസ്റ്റ് നമ്പർ 50. സ്മാളസ്റ്റ് ക്യൂബിന്റെ കേസിൽ വരുമ്പോഴാണ് 1729 വരുന്നത്. ഇതിന്റെ ജനറലൈസേഷനെ പറ്റിയിട്ടും ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് TK is the smallest positive integer which can be represented as a sum of positive cubes in k different ways. അതായത് ഇങ്ങനെ ക്യൂബ്സിന്റെ സമയത്ത് കെ രീതികളിൽ എഴുതാൻ പറ്റുന്ന നമ്പർ ഏതാണെന്നുള്ള അതിനെ കുറിച്ചുള്ള ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ചില റിസൾട്ടുകളൊക്കെ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഗണിതശാസ്ത്രമാരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൂടുതൽ കൂടുതൽ എങ്ങനെ ജനറലൈസ് ചെയ്യാം, വീണ്ടും വീണ്ടും ജനറലൈസ് ചെയ്യാം എന്നുള്ളത് ഗണിതശാസ്ത്രന്മാരുടെ ഒരു സ്ഥിര സ്വഭാവം. അല്ലാതെ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടി അതോടുകൂടി അവസാനിപ്പിക്കുന്ന ആളല്ല ഗണിതശാസ്ത്രജ്ഞൻ. ഏത് ചോദ്യത്തിന് കിട്ടുന്ന ഉത്തരത്തിനെയും വീണ്ടും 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 ജനറലൈസ് ചെയ്യാം, ജനറലൈസ് ജനറലൈസ് ജനറലൈസ്. ഇതാണ് ഗണിതശാസ്ത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട രീതി. അങ്ങനെ പുതിയ പുതിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, ഉത്തരങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ രോഗം പല ഡോക്ടർമാരും പല പല ആശുപത്രികളിലും ചികിത്സിക്ക ചെയ്തപ്പോലും ആർക്കും സത്യം പറഞ്ഞാൽ ആ രോഗം എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഊഹം വന്നെന്തായിരുന്നു വെച്ചാല്
ക്ഷയരോഗം അന്ന് വളരെ ക്ഷയരോഗം വളരെ പ്രസിദ്ധമായിട്ടുള്ള രോഗമായിരുന്നു അക്കാലത്ത് ഇന്ത്യയിലും മറ്റു പല സ്ഥലത്തും. അതുകൊണ്ട് ഇത് ക്ഷയരോഗം എന്നാണ് അന്നൊക്കെ ആൾക്കാർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെപ്പറ്റി ഇപ്പൊ വളരെയധികം സംശയങ്ങളുണ്ട്. ഇന്നത്തെ പുതിയ വിവരങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത് ക്ഷയരോഗം ആയിക്കൊള്ളണമെന്നില്ല, മറ്റു പല രോഗങ്ങളും ആവാനുള്ള സാധ്യതകൾ ആലോചിക്കുന്നുണ്ട്. വിറ്റാമിൻ ഡെഫിഷ്യൻസി, ലിവർ ക്യാൻസർ, ലെഡ് പോയിസണിങ്, അങ്ങനെ പല പല സാധ്യതകളുണ്ട്. ഏറ്റവും പുതിയ ചില ഗവേഷണങ്ങൾ അനുസരിച്ച്, അതായത് രാമാനുജന്റെ മെഡിക്കൽ റെക്കോർഡുകൾ വെച്ചിട്ട് ഈ ആധുനിക വൈദ്യശാസ്ത്രജ്ഞന്മാർ കാര്യമായിട്ട് പഠിച്ച കിട്ടുന്ന അവർ പറയുന്നത് ഹെപ്പാറ്റിക് അമോബിയോസിസ് അമീബിയോസിസ് എന്നുള്ള രോഗമായിക്കാൻ ഇടയുണ്ടെന്നാണ് ഒരു ഊഹം. സത്യത്തിൽ അന്ന് ആ സൂക്കട അവർക്കാർക്കും അന്നത്തെ ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും കഴിഞ്ഞില്ല. മാത്രമല്ല അവിടുത്തെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. അന്ന് ഒന്നാം ലോക മഹായുദ്ധം കാലം കൂടി കൂടിയായിരുന്നു. ജി എച്ച് ഹാർഡിയുടെ ശ്രമഫലമായിട്ട് ശ്രീനിവാസ രാമാനുജൻ വളരെ പ്രധാനപ്പെട്ട ചില ബഹുമതികൾ കിട്ടി. ഫെലോ ഓഫ് ദ റോയൽ സൊസൈറ്റി ഓഫ് ലണ്ടൻ 1918. ഇത് ഒരു ബ്രിട്ടനിൽ വെച്ചിട്ട് ഒരു ശാസ്ത്രജ്ഞന് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന ഒരു ബഹുമതിയാണ്. അതുപോലെ ഫെലോ ഓഫ് ദ ട്രിനിറ്റി കോളേജ്, കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിലെ ഫെലോ ആയിട്ട് അദ്ദേഹത്തെ 1918 നൽകിയത്. ഇതൊക്കെ ജി എച്ച് ഹാർഡിയുടെ ശ്രമഫലമായിട്ടാണ് ഉണ്ടായത്. ഒരു കാര്യം മനസ്സിലായി, അദ്ദേഹത്തിന് അവിടെ ഇനി നിർത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി. പല പല കാരണങ്ങളുണ്ട്. ആരോഗ്യം വളരെ മോശമായിരുന്നു. രാമാനുജത്തിന്റെ മാനസിക നിലയിലും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഈ ഒരു പരിചയമില്ലാത്ത ഈ ബ്രിട്ടീഷ് അറ്റ്മോസ്ഫിയറിൽ കടിയാൻ മാനസികമായിട്ട് വിഷമമുണ്ടായിരുന്നു. കുടുംബങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെ അകന്ന് നിൽക്കുന്നതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിലുള്ള കത്തിടപാടുകൾ പലപ്പോഴും മര്യാദയ്ക്ക് നടക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ മാനസികമായിട്ട് വളരെയധികം വിഷമങ്ങൾ ഉണ്ടായിരുന്നു. അതിനുള്ള ഒരിക്കലും അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പരാജയപ്പെട്ടു. അദ്ദേഹത്തെ ഒരു പോലീസുകാരനും രക്ഷപ്പെടുത്തി. ഭാഗ്യവശാൽ കേസൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. അവസാനം ജി എച്ച് ഹാർഡിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് അവിടെ നിർത്താൻ പറ്റൂല. പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജീവന അപകടം വരും. അതുകൊണ്ട് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭേദമാണെന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് 1919 March 13 ഇന്ത്യയിലേക്ക് ഒരു കപ്പലിൽ യാത്ര തിരിച്ചു. ബോംബെയിലെത്തി അദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരനും അവിടെ വെച്ച് സ്വീകരിച്ചു. അദ്ദേഹത്തിന് പല പല സ്ഥലങ്ങളിലും ഇന്ത്യയിൽ ചികിത്സിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ചികിത്സയോടൊന്നും വലിയ കാര്യമായിട്ട് കാര്യമുണ്ടായിട്ടില്ല. മദ്രാസ് യൂണിവേഴ്സിറ്റി അദ്ദേഹത്തിന് ഒരു ചെയർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ചെയർ സൃഷ്ടിക്കുകയുണ്ടായി. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യം നിലമൂലം കഴിഞ്ഞിട്ടില്ല. ദാമയ്ക്കൽ, കൊടുമുടി, കുംഭകോണം, മദ്രാസ് അതായത് ചെന്നൈ അങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം ചികിത്സ സംബന്ധമായി യാത്ര ചെയ്യേണ്ടായി. അങ്ങനെ ചെന്നൈയിൽ മദ്രാസിലെ 1920 January 20 എത്തുന്നു. മദ്രാസിലെ ഒരു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ബിസിനസ്സുകാരനായ രാജ നമ്പെരുമാൾ ചെട്ടി എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിന്റെ സ്വന്തം ബംഗ്ലാവ് ഈ രാമായണത്തിനും കുടുംബത്തിനും താമസിക്കാൻ വേണ്ടി വാടക ഒഴിവാക്കി കൊടുക്കണ്ടായി. കാരണം ഇവരെ സംബന്ധിച്ചുള്ള സാമ്പത്തിക നില വളരെ ഗംഭീരമൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകളും മറ്റും എസ് ശ്രീനിവാസ അയ്യങ്കാർ നിർവഹിച്ചു. വളരെ സ്നേഹമുള്ള ഒരു ഡോക്ടർ അദ്ദേഹത്തിന് ചികിത്സിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമായ ഗുണമുണ്ടായില്ല. അദ്ദേഹം മരണക്കിടക്കയിലും പോലും അദ്ദേഹം ഗണിതശാസ്ത്ര പ്രവർത്തനങ്ങളിലേക്ക് മോക് തീറ്റ ഫംഗ്ഷനെ കുറിച്ചായിരുന്നു അദ്ദേഹം അവസാനം ഗവേഷണം നടത്തിയിട്ടുള്ളത്. മരിക്കുന്നതിന് 90 മണിക്കൂറുകൾ മുമ്പ് വരെ അദ്ദേഹം ഗണിതശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തിയുണ്ടായി. 26/4/1920 10:30 അദ്ദേഹം മരിച്ചത്. അന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് തന്നെ അദ്ദേഹത്തെ ശവസംസ്കാരം നടത്തി. അദ്ദേഹം 32 വർഷവും 126 ദിവസവുമാണ് ആകെ ഭൂമിയിൽ ജീവിച്ചത്. രാമാനുജത്തെ ഗോസ്, ഓയിലർ, ജക്കോബി തുടങ്ങിയിട്ടുള്ള പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞന്മാരുടെ ആ നിലവാരത്തിലുള്ള ഒരു മാസ്റ്ററായിട്ടാണ് ഗണിതശാസ്ത്ര ലോകം പരിഗണിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചിത്രമാണ്. ഭാര്യ പിന്നീട് ഒരുപാട് 1994 മരിക്കുന്നത്, ജാനകി അമ്മ. അദ്ദേഹത്തിന് അവരുടെ ഇതാണ്. അവര് ആദ്യം കുറെ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് അവസാന കാലത്ത് ചില ഗവൺമെന്റിൽ നിന്നുള്ള ചില സഹായങ്ങളൊക്കെ കിട്ടി ഒരു മകനെ ദത്തെടുത്തു.
അദ്ദേഹത്തിന്റെ കൂടെയാണ് അദ്ദേഹം അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവസാനം വെച്ച് ക്രിസ്ത്യാനിക്ക് നമ്മളുടെ കുറച്ചുകൂടി വയസ്സായിട്ടുള്ള അദ്ദേഹത്തിന് ശ്രീനിവാസനാമേനത്തിന്റെ ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. അതില് രണ്ട് ബ്രദേഴ്സ് അവസാനം ഉണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ നേരത്തെ മരിച്ചു പോയി ചെയ്തത്. ഒരു സിസ്റ്റർ മരിച്ചു കേട്ടായിരുന്നു, ചിലരൊക്കെ രാമാനുജൻ മരിച്ചിട്ടാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ഗവേഷണ ഫലങ്ങള് മൂന്ന് നോട്ട്ബുക്കുകളില്, പിന്നെ ലോസ്റ്റ് നോട്ട്ബുക്ക് എന്ന് പറഞ്ഞ നോട്ട്ബുക്കിലൊക്കെ ആയിട്ട്, ഇങ്ങനെ മൂന്ന് നാല് നോട്ട്ബുക്കിലായിട്ടാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഗവേഷണ ഫലങ്ങളൊക്കെ നോട്ട്ബുക്കുകളിലായിരുന്നു കുറിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ നാല് നോട്ട്ബുക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പബ്ലിഷ് ചെയ്ത റിസർച്ച് പേപ്പേഴ്സ് എല്ലാം കൂടി കളക്ടഡ് പേപ്പേഴ്സ് ഓഫ് ശ്രീനിവാസ രാമാനുജൻ എന്ന് പറഞ്ഞിട്ട് ഹാർഡി, ശേഷു അയ്യർ, വിൽസൺ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് 1927. അതിൽ 37 ഗവേഷണ പ്രബന്ധങ്ങളും അദ്ദേഹത്തിന് ചോദ്യ ചോദ്യങ്ങള്, അദ്ദേഹത്തിന്റെ ജീവചരിത്ര കുറിപ്പുകളൊക്കെ ഉള്ള ഒരു പുസ്തകമാണ് അത്. എനിക്ക് തന്നെ ആ പുസ്തകം ഇന്റർനെറ്റിൽ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഈ ഇന്ത്യൻ മാത്തമാറ്റിക്സ് സൊസൈറ്റിയുടെ ജേണലിലൊക്കെ ചോദ്യങ്ങൾ ഇടാറുണ്ടായിരുന്നു. ഒരു ചോദ്യമാണത്, എക്സ് ടു ദ പവർ ഓഫ് വൈ ഈസ് ഈക്വൽ ടു വൈ ടു ദ പവർ ഓഫ് എക്സ്, അതിന്റെ പോസിറ്റീവ് റാഷണൽ സൊല്യൂഷൻസ് ഏതൊക്കെയാണ്. എന്റെ ഒരു സൊല്യൂഷൻ ഇതാണ്, എക്സ് ഈസ് ഈക്വൽ ടു 4, y is equal to 2, x is equal to 27/8, y is equal to 9/4. അദ്ദേഹത്തിന്റെ ഗണിതശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങൾ കൂടുതൽ നടന്ന ഒരു മേഖലയാണ് പാർട്ടീഷൻസ്. എന്താണ് പാർട്ടീഷൻ എന്ന് പറഞ്ഞാല്, ഇപ്പോ ഒരു സംഖ്യനെ നമുക്ക് വേണമെങ്കിൽ അതിന്റെ ചെറിയ സംഖ്യകളുടെ തുകയായിട്ട് എഴുതാൻ പറ്റും. ഇപ്പോ 5 നമുക്ക് അങ്ങനെ എഴുതാം, 5 നമുക്ക് വേണമെങ്കിൽ 4+1 എന്ന് എഴുതാം, അതല്ലെങ്കിലോ 3+2 എന്ന് എഴുതാം, അതല്ലെങ്കിലോ വേണമെങ്കിൽ 2+2+1 എന്ന് എഴുതാം. അപ്പൊ ഇങ്ങനെ പലമാതിരി എഴുതാം. അപ്പൊ ഒരേ സംഖ്യയെ തന്നെ നമുക്ക് അതിനേക്കാളും ചെറിയ സംഖ്യകളുടെ തുകയായിട്ട് പല രീതിയിൽ എഴുതാം. അപ്പൊ പക്ഷെ ഒരു കാര്യമുണ്ട്, എഴുതുമ്പോൾ നമ്മളെ സമയത്ത് നമ്മൾ അതിന്റെ ക്രമത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ 3+2 2+3 2 കൂടേണ്ട ആവശ്യമില്ലല്ലോ. അതോ ഒരു ഒരു പാർട്ടീഷൻ ആയിട്ടുള്ള വിചാരിച്ചാൽ ഇങ്ങനെ എത്ര പാർട്ടീഷൻ ഉണ്ടാവും, എത്ര രീതിയിൽ ഇതിനെ രണ്ട് സംഖ്യകളുടെ തുകയായിട്ട് എങ്ങനെയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ എഴുതാം. പക്ഷെ എഴുതുമ്പോൾ നമ്മുടെ ഓർഡറിന് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനാണ് പാർട്ടീഷൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ സംഖ്യയ്ക്ക് എത്ര പാർട്ടീഷൻ ഉണ്ടെന്നുള്ളതാണ് നമ്പർ ഓഫ് പാർട്ടീഷൻ എന്ന് പറഞ്ഞത്. അതൊരു ഫംഗ്ഷൻ ആയിട്ട് PF(n) എന്ന് പറഞ്ഞിട്ട് പറയാം. PF(1=1) ആണ്, കാരണം 1 അങ്ങനെ തന്നെ എഴുതാൻ പറ്റുള്ളൂ. PF(2=2) ആണ്. 2 എന്നുള്ളതിനെ നമുക്ക് രണ്ട് രീതിക്ക് രണ്ട് അങ്ങനെ നടത്താം, അല്ലെങ്കിലോ 1+1 എഴുതാം. 3 മൂന്ന് രീതിയിൽ ചെയ്യാം, 3 അങ്ങനെ നടത്താം, അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, 2+1 എന്ന് എഴുതാം, അല്ലെങ്കിലോ 1+1+1 എന്ന് എഴുതാം. ഈ 2+1 1+2 2 കൂടേണ്ട ആവശ്യമില്ല. ഈ ഓർഡറിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ട് നമുക്കപ്പോൾ എന്ത് ചെയ്യാം, 2+1 1+2 ഒന്നായിട്ട് പരിഗണിച്ചാൽ മതി. അപ്പൊ എത്ര രീതി ഉണ്ടാവും, 3 രീതികൾ ഉണ്ടാവും. അതുപോലെ 4 നമുക്ക് 5 രീതിയിൽ എഴുതാൻ പറ്റും. ഇതിനാണ് പാർട്ടീഷൻ നമ്പർ PN എന്ന് പറയുന്നത്. PN അല്ലെ, P20 ഒക്കെ ആകുമ്പോഴേക്ക് 627 ആവും. ഇത് വളരെ പെട്ടെന്ന് വലുതായി പോകുന്ന ഒരു ഫംഗ്ഷൻ ആണ്. ഇതിന്റെ പ്രോപ്പർട്ടീസ് എന്താണെന്നുള്ളത് അല്ലെ, P30 ആകുമ്പം 5604. ഇതിന്റെ ഈ ഫംഗ്ഷന്റെ പ്രോപ്പർട്ടീസിനെ കുറിച്ച് രാമാനുജൻ കാര്യമായിട്ട് പഠിച്ച ഹാർഡിയും രാമാനുജും രണ്ടുപേരും ഈ വിഷയത്തിനെ പറ്റി കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില റിസൾട്ടുകളാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് നമ്മൾ PN നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കിന്. രാമാനുജത്തിന് അന്ന് അവിടെ കേംബ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു ആള് ഈ പല നമ്പറുകളുടെയും PN കണക്കുകൂട്ടി ഒരു ലിസ്റ്റായിട്ട് അദ്ദേഹത്തിന് കൊടുക്കണ്ടേ. അപ്പൊ അത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് വളരെ കൗതുകരമായ ചില കാര്യങ്ങൾ മനസ്സിലായി. അതിലൊന്നാണിത്, അതായത് 5N+4 എന്നുള്ള ഫോർമുലയിലെ നമ്പർ, അതായത് ഒരു സംഖ്യയെ 5 കൊണ്ട് ഗുണിച്ചിട്ട് 4 കൂട്ടിയത്, ആ രൂപത്തിലുള്ള നമ്പർ സംഖ്യ. അല്ലെങ്കിൽ വേറെ പറഞ്ഞാല് ഒരു സംഖ്യയെ 5 കൊണ്ട് ഹരിക്കുമ്പം ശിഷ്ട 4 കിട്ടുന്നു എന്ന് ചോദിക്കുക, അത്തരത്തിലുള്ള സംഖ്യകളാണ് ചോദിക്കുക. അതിന്റെ പാർട്ടീഷനെ 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ശിഷ്ട 0. PF(5N+4) ഈ N ഏത് പോസിറ്റീവ് സീറോ വേണമെങ്കിലാവാം, ഈസ് കോൺഗ്രുവന്റ് ടു 0 mod 5. എന്താ കോൺഗ്രുവന്റ് ടു 0 mod 5 എന്ന് പറഞ്ഞ അർത്ഥം, 5 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ട ഉണ്ടാവില്ല. അതായത് ഒരു പോസിറ്റീവ് നമ്പറിനെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ട 4 അതിന്റെ നമ്പർ ഓഫ് പാർട്ടീഷൻസിനെ 5 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 0.
എന്ന് പറഞ്ഞാൽ അർത്ഥം അഞ്ച് മൾട്ടിപ്ലൈ ആയിരിക്കും. ഇതുപോലെ 7n+5 എന്നുള്ള ഫോമിൽ ഒരു നമ്പർ ആണെന്നായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ നമ്പർ ഓഫ് പാർട്ടിഷൻസിനെ 7 കൊണ്ട് ഹരിക്കാൻ പറ്റും. അതായത് 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 0 ആയിരിക്കും. അതുപോലെ 11n+6 എന്നുള്ളത് ഏത് പോസിറ്റീവ് വേണമെങ്കിൽ ആവാം. 11n+6 എന്നുള്ള രൂപത്തിലുള്ള ഒരു നമ്പർ ആണെങ്കിൽ അതിന്റെ നമ്പർ ഓഫ് പാർട്ടിഷൻസിനെ എടുത്താൽ അതിനെ 11 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാം. ഈ പി എന്റെ ചില പ്രോപ്പർട്ടീസിനെ പറ്റിയിട്ട് രാമായണ കാര്യമായിട്ട് പഠിക്കേണ്ടത് ഒരേ ഉറപ്പാണ്. എന്താണ്? എൻ വലുതാവും തോറും പി എൻ എന്ത് സംഭവിക്കും? വലുതായി വലുതായി പോകും, വളരെ വേഗത്തിൽ വലുതാവും. അതായത് എൻ ഇൻഫിനിറ്റിയിലേക്ക് പോകുമ്പോൾ പി എൻ ഇൻഫിനിറ്റിയിലേക്ക് പോകും. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ചോദ്യം വരുന്നതാണ്, പി എൻ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നത്, അതായത് പി എൻ വലുതാവുന്നത് ഏത് റേറ്റിലാണ്? ഇപ്പോ 1, 2, 3, 4, 5 അത് വലുതായി വലുതായി ഇൻഫിനിറ്റിയിലേക്ക് പോകുന്ന കാര്യമാണ്. 1² 2² 3² 4² അതും വലുതായി പോകുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ വേറെ ഉദാഹരണം എടുക്കും, പ്രൈം നമ്പേഴ്സ് എടുക്കാം, 2, 3, 5 അതും വലുതായി വലുതായി ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇത് ഓരോന്നും ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നതിന്റെ വേഗതയിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, പി എൻ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നത് ഏത് വേഗതയിലാണ്? സാധാരണക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെയാ നമ്മൾ മനസ്സിലാക്കുക വെച്ചാൽ, മറ്റ് നമുക്ക് പരിചയമുള്ള മറ്റ് സീക്വൻസുകളായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഉദാഹരണം ഫിബൊനാച്ചി നമ്പേഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താ ഫിബൊനാച്ചി നമ്പേഴ്സ് എന്ന് പറഞ്ഞാല് F0 എന്ന് പറഞ്ഞാല് 1, F1 എന്ന് പറഞ്ഞാല് 1, F2 എന്ന് പറഞ്ഞാല് അതിന്റെ തൊട്ട് പിറകിലെ F0 F1 കൂട്ടിയത്, അതായത് 1+1, അപ്പൊ 2. ഇനി അടുത്ത നമ്പർ എന്തായിരിക്കും? 2+1, അപ്പൊ 3. അതിന്റെ അടുത്ത് എന്തായിരിക്കും? 3+2. ഇങ്ങനെ പോകുന്നതാണ് ഫിബൊനാച്ചി നമ്പേഴ്സ്. അപ്പൊ ഫിബൊനാച്ചി നമ്പർ എഫ് എൻ എന്ന് പറയുന്നത് ഫിബൊനാച്ചി നമ്പേഴ്സ്. പി എനും എഫ് എനും തമ്മിലുള്ള റിലേഷൻ ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് പി എൻ ഈസ് ആൾവേസ് ലെസ് ആൻ ഓർ ഈക്വൽ ടു F(n+1) ഫോർ എവരി എൻ. അതായത് ഫിബൊനാച്ചി നമ്പേഴ്സ് പോകുന്നതിന്റെ അത്ര അതിന്റെ താഴെ വേഗതയിൽ മാത്രമേ പാർട്ടിഷൻ കൂടുന്നുള്ളൂ. പാർട്ടിഷനും കൂടുന്നുണ്ട്, ഫിബൊനാച്ചി നമ്പേഴ്സും കൂടുന്നുണ്ട്, പക്ഷെ ഫിബൊനാച്ചി നമ്പേഴ്സ് കൂടുന്ന അത്ര വേഗതയിൽ പാർട്ടിഷൻ കൂടുന്നില്ല. അതിന്റെ അടുത്ത കൗതുക വേറെ ഇതാണ്. പി എന്റെ nth റൂട്ട് എടുക്കാം, അതായത് n എന്ന് പറഞ്ഞ നമ്പറിന്റെ നമ്പർ ഓഫ് പാർട്ടിഷൻ പി എൻ, അതിന്റെ nth റൂട്ട് എടുക്കാം. ഈ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം എങ്ങോട്ടാ പോവാം? n വലുതാവുമ്പോൾ എന്ത് സംഭവിക്കും? പി എൻ ഓഫ് nth റൂട്ട് ഓഫ് പി എന്നിന് എന്ത് സംഭവിക്കും? ഒരു റിസൾട്ടാണ്, ലിറ്ററേച്ചറിലുള്ള റിസൾട്ടാണ് അത്. അതിന്റെ ലിമിറ്റ് 1 ആയിരിക്കും. അതായത് n വലുതാവും തോറും nth റൂട്ട് ഓഫ് പി എൻ 1 അടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് പി എൻ വലുതാവുന്നത്? അവിടെ ഹാർഡി രാമായണൻ, GH Hardy Ramanujan കൂടി 1917 പബ്ലിഷ് ചെയ്തിട്ടുള്ള അസിംപ്റ്റോട്ടിക് ഫോർമുല ഇൻ കോമ്പിറ്റോറി അനാലിസിസ് പ്രൊസീഡിങ്സ് ഓഫ് ലണ്ടൻ മാത്തമെറ്റിക്കൽ സൊസൈറ്റി, അന്നത്തെ വളരെ ബ്രിട്ടനിലെ വളരെ പ്രശസ്തമായ ഇന്ന് നിലനിൽക്കുന്ന ഒരു ജേണലാണ്, അതിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു റിസൾട്ടാണ്. അവിടെ നോക്കൂ, പി എൻ മോളിലുണ്ട് ഒരു ലിമിറ്റ് എടുക്കുന്ന പി എൻ ബൈ 1/4n√3 എക്സ്പോണൻഷ്യൽ ഓഫ് പൈ റൂട്ട് ഓഫ് 2n/3. ഈ പി എൻ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നതാണ്, ഡിനോമിനേറ്റർ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നതാണ് എക്സ്പോണൻഷ്യൽ ആയതുകൊണ്ട്. അല്ലെ, ഒരു സംഖ്യ വലുതായി പോകുമ്പോൾ അതിന്റെ എക്സ്പോണൻഷ്യലും വലുതായി പോകുമല്ലോ. പക്ഷെ രണ്ടിനും കൂടി കൂടി കോഷ്യന്റ് എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് 1 പോകുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരു ഒരു സംതിങ് ബൈ സംതിങ് പി എൻ ബൈ സംതിങ് എടുക്കും തോന്നിയിരിക്കാം. ഇതിൽ പി എൻ വേഗത്തിൽ വലുതായി എന്ത് സംഭവിക്കും? സംഖ്യ ഇൻഫിനിറ്റിയിലേക്ക് പോകും, അനന്തമായിട്ട് പോകും. ഡിനോമിനേറ്റർ വലുതായി എന്താ സംഭവിക്കുക? 0 പോകും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? രണ്ടും വലുതാവുന്നുണ്ട്, പക്ഷെ കോഷ്യന്റ് 1 പോകുന്നത്. എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഡിനോമിനേറ്റർ ഇതിനെ മേലോട്ട് വലിക്കുന്നു, ഡിനോമിനേറ്റർ ഇതിനെ താഴോട്ട് വലിക്കുന്നു, രണ്ടും ഒരേ ശക്തിയിൽ വലിക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? 1 പോകും. എന്ന് പറഞ്ഞ അർത്ഥം പി എൻ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നത് പി എന്റെ ഗ്രോത്തിന്റെ റേറ്റ് എക്സ്പോണൻഷ്യൽ ഓഫ് പൈ റൂട്ട് 2n/3 കമ്പാരബിൾ ആണ് എന്നാണ് അതിന്റെ. രാമായണത്തിന്റെ വേറൊരു കൗതുകം പൈ ആയിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ, എനിക്ക് തോന്നുന്നു രണ്ട് പേപ്പറും മറ്റോ വളരെ ആദ്യം തന്നെ എഴുതുന്നുണ്ട്, പൈയുടെ വില കണ്ടുപിടിക്കാനുള്ള ചില ശ്രമങ്ങൾ, സ്ക്വയറിംഗ് എ സർക്കിൾ, പിന്നെ പൈയുടെ വില അപ്രോക്സിമേഷൻ കൃത്യമായിട്ട് അപ്രോക്സിമേറ്റ് ചെയ്യാനുള്ള ചില ജോമെട്രിക്കൽ ആയിട്ടുള്ള ചില വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ഉയർന്ന തരത്തിലുള്ള റിസൾട്ടാണ്, ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, എന്താ പറയാ, ആൾക്കാർക്ക് കണ്ടാൽ പേടിക്കാനായിട്ടുള്ള ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സമാണ്. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ വളരെ ഉപയോഗമുണ്ട്. കാരണം ഇപ്പം പൈയുടെ വിലയൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണുന്നത് വളരെ ശക്തിയുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഈ രാമാനുജൻ 1/π ഒരു സീരീസ് കൊടുക്കുന്നുണ്ട്, അത് 1/π അതിന്റെ താഴെ വേറൊരു സീരീസ് കൊടുക്കുന്നുണ്ട്. ഈ സീരീസുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് പൈയുടെ വില കൃത്യമായിട്ട് കാണാൻ പറ്റും. ഈ ഈ പറഞ്ഞ ഇതിന് സിമിലർ ആയിട്ടുള്ള മറ്റു ചില ചെഡ്നോസ്കി തുടങ്ങിയിട്ടുള്ള ചില ആൾക്കാര് ഇതിന് സിമിലർ ആയിട്ടുള്ള വേറെ പല സീരീസുകളും കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സീരീസുകൾ സം ചെയ്യുന്നത് വഴിയാണ് പൈയുടെ വില കൂടുതൽ കൂടുതൽ കൃത്യമായിട്ട് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കുന്നത്. ഇത് രാമാനുജന്റെ ആ നിലയിലുള്ള ചെറിയൊരു കോൺട്രിബ്യൂഷൻ. വേറെ ഒരു കാര്യം, ഇപ്പോ ചില സംഖ്യകളെ നമുക്ക് രണ്ട് സ്ക്വയറുകളുടെ തുകയായിട്ട് എഴുതാൻ പറ്റും, ചിലതിന് അങ്ങനെ എഴുതാൻ പറ്റില്ല. ഇപ്പോ 5 നമുക്ക് എങ്ങനെ എഴുതാം, 1² + 2² ആയിട്ട് എഴുതാം. അപ്പൊ രണ്ട് സ്ക്വയറുകളുടെ സമ്മ. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഏതൊക്കെ സംഖ്യകളെയാണ് രണ്ട് സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും? ചില സംഖ്യകളൊക്കെ സ്ക്വയറുകൾ തന്നെയാണ് അല്ലേ, 1, 4, 9, 16, 25 തുടങ്ങിയൊക്കെ സ്ക്വയർ തന്നെയാണ്, ചില സംഖ്യകൾ സ്ക്വയറുകളാണ്. വേറെ ചിലതിന് എന്ത് ചെയ്യാം, നമുക്ക് സ്ക്വയറുകളല്ല പക്ഷെ അവയെ രണ്ട് സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും. ഉദാഹരണമായിട്ട് 5 നമുക്ക് എന്ത് ചെയ്യാം, 1² + 2² അങ്ങനെ എഴുതാം. അങ്ങനെ സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? ഇപ്പോ അതിന് കുറച്ചും കൂടി എളുപ്പം എന്താ അറിയോ, ഏതൊക്കെ പ്രൈം നമ്പറുകളെയാണ് അങ്ങനെ എഴുതാന്ന് കണ്ടുപിടിച്ചാൽ മതി. കാരണം എല്ലാ സംഖ്യകളും നമുക്ക് എന്ത് ചെയ്യാം, പ്രൈം നമ്പറുകളുടെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റും. ഒരു പ്രോഡക്റ്റിന്റെ ഓരോ ഫാക്ടറും സമ്മുകളുടെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റുവാണെങ്കിൽ, സമ്മുകളുടെ സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റുവാണെങ്കിൽ അതിന്റെ പ്രോഡക്റ്റും അങ്ങനെ എഴുതാൻ പറ്റും എന്ന് നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. അപ്പോ ഫെർമ അതിനെ കുറിച്ച് നല്ല രസകരമായ തിയറം പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഏതൊരു ഓഡ് പ്രൈം, ഒറ്റ പ്രൈം സംഖ്യ എടുത്താലും അതിന് രണ്ട് സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റുമോ പറ്റില്ലെന്ന് അറിയാൻ എന്ത് ചെയ്താൽ അറിയോ, അതിന് 4 ഹരിച്ചിട്ടുള്ള ശിഷ്ടം ഒന്നാണോ എന്ന് നോക്കിയാൽ മാത്രമാണ്. 4 ഹരിച്ചിട്ടുള്ള ശിഷ്ടം ഒന്നാണെങ്കിൽ അതിന് രണ്ട് സ്ക്വയറുകളെ സമ്മായിട്ട് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല. ഒറ്റ പ്രൈമുകൾക്കുള്ള ഒരു റിസൾട്ടാണ്. അപ്പൊ ഇനി അടുത്ത ചോദ്യം, അപ്പൊ ചില സംഖ്യകളൊക്കെ സ്ക്വയറുകളാണ്, വേറെ ചില സംഖ്യകളൊക്കെ നമുക്ക് സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ ഇനി അടുത്തൊരു ചോദ്യം ഉണ്ടല്ലോ, അതും പറ്റില്ലെങ്കിൽ 3 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും. അതിനെപ്പറ്റിയുള്ള റിസൾട്ടാണ് ലക്ഷാന്തിരുടെ 1798 പ്രൂവ് റിസൾട്ടാണ്. പോസിറ്റീവ് ഇന്റിജർ ക്യാൻ ബി റിട്ടൺ ആസ് എ സം ഓഫ് 3 സ്ക്വയേഴ്സ് ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഇറ്റ് ഈസ് നോട്ട് ഓഫ് ദ ഫോം 4A × 8K+7. അതായത് 4 ഒരു ഘാതം, 4² or 4³ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘാതം എടുക്കുക, അതിനെ 8K+7 എന്നുള്ള ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഏത് വേണമെങ്കിലാവാം. ഈ ഫോമിലെ സംഖ്യകളൊന്നും സംഖ്യകൾ ഒഴിച്ച് ബാക്കി എല്ലാ സംഖ്യകളെയും നമുക്ക് 3 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും. അപ്പം കാര്യം ഇതാണ്, ചില സംഖ്യകൾ സ്ക്വയറുകളാണ്, ചിലതിനെ 2 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും, വേറെ ചിലതിനെ 3 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ ഇനി ബാക്കിയുള്ളതോ, ബാക്കിയുള്ളതിനെ ചിലതിന് 4 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും എന്ന് പറഞ്ഞ അർത്ഥം, ലഗ്രാഞ്ചിന്റെ 1770 വളരെ പ്രശസ്തമായ റിസൾട്ടാണ്, എവറി പോസിറ്റീവ് ഇന്റിജർ ക്യാൻ ബി റിട്ടൺ ആസ് എ സം ഓഫ് 4 സ്ക്വയേഴ്സ് ഓഫ് നോൺ നെഗറ്റീവ് ഇന്റിജേഴ്സ്. ഇവിടെ ഞാൻ എന്ത് പറയും, 0 കൂടി ചേർക്കുന്നുണ്ട്. കാരണം എന്താ, ഇപ്പോ 4 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും എന്നാ പറഞ്ഞത്, പക്ഷെ ചിലതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, 3 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ 4-ാമത്തെ സ്ക്വയർ ആക്കിയിട്ട് എന്ത് എടുത്താൽ മതി, 0 സ്ക്വയർ എടുത്താൽ മതി. അതുപോലെ 2 സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റുന്ന സംഖ്യ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, 2 സ്ക്വയർ എടുക്കുക +0² + 0² എന്ന് എഴുതാം. ഇപ്പൊ നോൺ നെഗറ്റീവ് എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞ അർത്ഥം പോസിറ്റീവ് നമ്പറും ആവാം 0. സോ
ഇതേ സമയമാണെങ്കിൽ വേറെ രീതി പറയാം, ഏതൊരു പോസ്റ്റിംഗ് എടുത്താലും അത് ഒന്നുകിൽ അതൊരു സ്ക്വയർ ആയിരിക്കും, അല്ലെങ്കിൽ രണ്ട് സ്ക്വയറുകളുടെ സമമായിരിക്കും, അല്ലെങ്കിൽ മൂന്ന് സ്ക്വയറുകളുടെ സമമായിരിക്കും, അല്ലെങ്കിൽ നാല് സ്ക്വയറുകളുടെ സമമായിരിക്കും. അങ്ങനെ അല്ലാത്ത ഒരു പോസിറ്റീവ് സംഖ്യ. സോ എവരി പോസിറ്റീവ് ഇന്റിജർ ക്യാൻ ബി റിട്ടൺ ആസ് എ സം ഓഫ് ഫോർ സ്ക്വയർ. രാമാനുജൻ ഇതിനെ ജനറലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതാണ് ഗണിതശാസ്ത്രമാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. എന്ത് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൂടുതൽ ജനറലൈസ് ചെയ്യാൻ പറ്റുമെന്ന്. പ്രധാനമായിട്ട് നമ്മുടെ പ്രശ്നം എന്താണ്, നാല് സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാന്ന് പറഞ്ഞ അർത്ഥം എന്താ? എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സി സെഡ് സ്ക്വയർ പ്ലസ് യു സ്ക്വയറായിട്ട് എഴുതുന്നല്ല. അതായത് എക്സ് വൈ സെഡ് യു നാല് പോസിറ്റീവ് ഇൻഡിജേഴ്സ് വന്നിരിക്കുക, നോൺ നെഗറ്റീവ് ഇൻഡിജേഴ്സ് വന്നിരിക്കുക, അതിന്റെ സ്ക്വയറുകളുടെ സമ്മായിട്ട് എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അവിടെ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ പ്ലസ് യു സ്ക്വയർ, ഈ രൂപത്തില് ആ സംഖ്യ എഴുതാൻ പറ്റുമോ? എന്ത് ചെയ്താൽ മതി, എക്സിനും വൈക്കും സെഡിനും യുവിനും ഓരോ നോൺ നെഗറ്റീവ് വാല്യൂസ് കൊടുക്കുന്ന വഴി. ഇതാണ് നമ്മളെ പ്രോബ്ലം. രാമാനുജൻ ജനറലൈസ് ചെയ്തു, കുറച്ചും കൂടി ജനറൽ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ കണ്ടു. അവിടെ അല്ലെ എ എക്സ് സ്ക്വയർ പ്ലസ് ബി വൈ സ്ക്വയർ പ്ലസ് സി സെഡ് സ്ക്വയർ പ്ലസ് ഡി യു സ്ക്വയർ. ഇതില് എക്സ് വൈ സെഡ് യു ഒക്കെ എന്താണ്, അൺനൗൺസ് ആണ്. അത് ഏത് നോൺ നെഗറ്റീവ് ഇൻജർ വേണമെങ്കിലാവും, എയും ബിയും സിയും ഡി ഒക്കെയോ ഇൻഡിജേഴ്സ്, എയും ബിയും സിയും ഡി ഒക്കെ കോൺസ്റ്റന്റ്സ് ഇൻഡിജേഴ്സ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എ വന്ന് ബി ഒന്ന് സി ഒന്ന് ഡി ഒന്ന് എടുക്കുന്നതായിരിക്കും. അപ്പൊ എന്താ കിട്ടുക, എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ പ്ലസ് യു സ്ക്വയർ. അങ്ങനെ എല്ലാ പോസിറ്റീവിറ്റീസിന്റെ എഴുതാൻ പറ്റും നമുക്കറിയാലോ. അതാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞ തൊട്ട് മുമ്പ് പറഞ്ഞ റിസൾട്ട്. ഇനി ഒരു കാര്യം ചെയ്യാം, എക്കും ബിക്കും സിക്കും ഡിക്കും ഒക്കെ വേറെ വാല്യൂസ് കൊടുത്തു തന്നെയിരിക്കാം. ഉദാഹരണമായിട്ട് ടു എക്സ് സ്ക്വയർ പ്ലസ് ത്രീ വൈ സ്ക്വയർ പ്ലസ് ഫോർ സെഡ് സ്ക്വയർ പ്ലസ് ഫൈവ് യു സ്ക്വയർ. അങ്ങനെ എഴുതാൻ പറ്റുമോ എല്ലാ സംഖ്യകളെയും? ഒരു ചോദ്യം. ഇത്തരത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണ് അദ്ദേഹം 1917 പ്രൊസീഡിങ്സ് ഓഫ് ദ കേംബ്രിഡ്ജ് ഫിലോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു റിസർച്ച് പേപ്പറിൽ അദ്ദേഹം ചെയ്തു. അദ്ദേഹം വളരെ രസകരമായ ഒരു കാര്യം കണ്ടുപിടിച്ചു, 55 വാല്യൂസ് ഉണ്ട്. അതായത് എ ബി സി ഡിക്ക് കൊടുക്കാവുന്ന 55 കേസ് ഓഫ് വാല്യൂസ് ഉണ്ട്. ആ കേസിൽ മാത്രമേ ഇങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. എന്നിട്ട് അദ്ദേഹം ആ 55 കേസുകൾ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് 55 കേസ്. അത് ഒന്ന് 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 അത് നമുക്കറിയാലോ. ഒന്ന് ഒന്ന് ഒന്നാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ, എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ പ്ലസ് യു സ്ക്വയർ. അങ്ങനെ എല്ലാ പോസിറ്റീവ് ഇന്റീരിയറുകളും എഴുതാൻ പറ്റും നമ്മൾ കണ്ടുവല്ലോ നേരത്തെ. ഇനി ആ ഒന്ന് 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 എന്നുള്ളൊരു പകരം എന്ത് ചെയ്യാം, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എന്നാക്കാം. എന്ന് പറഞ്ഞ അർത്ഥം എന്താ, എക്സ് സ്ക്വയർ പ്ലസ് ടു വൈ സ്ക്വയർ പ്ലസ് ത്രീ സെഡ് സ്ക്വയർ പ്ലസ് ഫൈവ് യു സ്ക്വയർ. ഇങ്ങനെ നമുക്ക് എല്ലാ നോൺ നെഗറ്റീവ് ഇൻഡിയേഴ്സിനും എഴുതാൻ പറ്റും. എക്സ് വൈ സെഡ് യു ഒക്കെ എന്തായിരിക്കും, ഏത് നോൺ നെഗറ്റീവ് ഇൻഡിയർ ആണ് ചൂസ് പ്രോപ്പറായിട്ട് ചൂസ്. പക്ഷെ അദ്ദേഹത്തെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ഈ പട്ടികയിൽ ഒരു എൻട്രി തെറ്റിച്ചാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അതായത് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് ഞാൻ ചുവന്ന മഷിയിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടാമത്തെ വരിയിൽ മൂന്നാമത്തെ കോളത്തിലെ രണ്ടാമത്തെ എൻട്രി ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് എന്ന് പറഞ്ഞ അർത്ഥം എക്സ് സ്ക്വയർ പ്ലസ് ടു വൈ സ്ക്വയർ പ്ലസ് ഫൈവ് സെഡ് സ്ക്വയർ പ്ലസ് ഫൈവ് യു സ്ക്വയർ. ഇത് അദ്ദേഹം തെറ്റിപ്പോയത്, അത് ശരിയല്ല. ശരിക്കും 54 കേസ് മാത്രമേ ഇതിനുള്ളൂ. 55 കേസ് അദ്ദേഹത്തിന്റെ തെറ്റാണ്. ഓഫ് ദിസ് 55 കേസ് ഉണ്ട്, അതിൽ 1255 എന്നുള്ള കേസ് തെറ്റാണ്. എൽ ഇ ഡിക്സ് എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തിന് എന്താ പറയാ ഇത് തെറ്റാണെന്ന് കണ്ടുപിടിച്ചു. അത് 15 എന്നുള്ള സംഖ്യയെ എക്സ് സ്ക്വയർ പ്ലസ് ടു വൈ സ്ക്വയർ പ്ലസ് ഫൈവ് യു വൈ സ്ക്വയർ പ്ലസ് ത്രീ ഫൈവ് സെഡ് സ്ക്വയർ ആണ് മിസ്റ്റേക്ക് ആണ് പ്ലസ് ഫൈവ് യു സ്ക്വയർ എന്ന രൂപത്തിൽ എഴുതാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള 54 കേസിനെ ഇതിനെ ക്വാഡ്രാറ്റിക് ഫോംസ് യൂണിവേഴ്സൽ ക്വാഡ്രാറ്റിക് ഫോംസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ആദ്യകാലത്തെ ഒരു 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 വർക്കാണത്. അപ്പൊ ഇതിൽ നമ്മൾ നേരത്തെ കണ്ട കേസിലൊരു കേസ് ഉണ്ടല്ലോ, ഒരു നമ്പർ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, 15 മാത്രം അങ്ങനെ എഴുതാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്. അതിനെപ്പറ്റി പി ആർ ഹാൽമോസ് എന്നുള്ള ഗണിതശാസ്ത്രജ്ഞൻ എന്ത് ചെയ്തു വെച്ചാൽ അങ്ങനെ ഒന്നൊഴിച്ച് ബാക്കി എല്ലാത്തിനും പറ്റുന്നതിന് ഒരു പേര് കൊടുത്തു, ആൾമോസ്റ്റ് യൂണിവേഴ്സൽ ക്വാഡ്രാറ്റിക് ഫോംസ് എന്നൊരു പേര് കൊടുത്തു. അപ്പൊ ഈ രണ്ട് ഈ നേരത്തെ പറഞ്ഞ കേസ് അങ്ങനത്തെ ഒരു കേസാണല്ലോ. അപ്പൊ അങ്ങനത്തെ ആൾമോസ്റ്റ് യൂണിവേഴ്സൽ ക്വാഡ്രാറ്റിക് ഫോംസ് അദ്ദേഹം ഡിറ്റർമിൻ ചെയ്തു. 86 ആൾമോസ്റ്റ് യൂണിവേഴ്സൽ ക്വാഡ്രാറ്റിക് ഫോംസ് ഉണ്ട്, രണ്ട് രണ്ട് മൂന്ന് നാല് തുടങ്ങിയവരൊക്കെ. അതുപോലെ വേറെ അപ്പൊ നിങ്ങൾ ചോദിക്കുക എങ്ങനെയാണ് ഇത് എല്ലാ സംഖ്യകളെയും
ഇങ്ങനെ എഴുതാൻ പറ്റുമോ എന്ന് രാമാനുജൻ നോക്കുക. കാരണം അനന്തമായിട്ട് പോസ്റ്റ് ഇൻഡിയോസ് ഇല്ലേ. പക്ഷെ അതിലൊരു രസകരമായ കാര്യം, ആദ്യത്തെ 15 പോസ്റ്റ് ഇൻഡിയോസ് നോക്കിയാൽ മതി. ആദ്യത്തെ 15 പോസ്റ്റ് ഇൻഡിയോസിനെ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റുമെങ്കിൽ എല്ലാത്തിനും എഴുതാൻ പറ്റുന്ന ഒരു തിയറി അദ്ദേഹം പുറകെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കാര്യം ചെയ്യാൻ പറ്റുന്നത്. ഞാൻ രാമായണത്തിന്റെ സത്യം എന്ന രാമായണത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഗണിതശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങളൊന്നും എനിക്കിവിടെ പറയാൻ പറ്റിയില്ല. മാത്രമല്ല പലതരത്തിലുള്ള ആൾക്കാരാണ് ഈ ലെക്ചർ കേൾക്കുന്നത് എനിക്കറിയാം. കുട്ടികളുണ്ട്, കോളേജിൽ പഠിക്കുന്നവരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, വളരെ സീനിയറായുള്ള ഗണിതശാസ്ത്രജ്ഞന്മാരുണ്ട്. അങ്ങനെയുള്ളൊരു ഇതെല്ലാം വളരെ വിഷമം പിടിച്ച കാര്യങ്ങൾ പലതും പറയാൻ പറ്റില്ല. മാത്രമല്ല രാമാനുജത്തിന്റെ ഗണിതശാസ്ത്ര ഗവേഷണ മേഖലകളുമായി അടുത്ത ബന്ധമുള്ള ഒരാളല്ല ഞാൻ. മാത്രമല്ല അങ്ങനത്തെ രാമായണത്തിന്റെ ഗണിതശാസ്ത്ര പ്രവർത്തനങ്ങളും അതിന്റെ ഇന്നത്തെ വളർച്ചയെ പറ്റിയൊക്കെ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന നിരവധി ഗവേഷകര് നമ്മുടെ ഈ സീരീസിൽ ഇനി സംസാരിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പൊതുവായ ഒരു അവലോകനം, അദ്ദേഹത്തിന്റെ ജീവിത കഥയും അദ്ദേഹത്തിന്റെ ഗണിതശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങളുടെ ചില ഭാഗങ്ങളും സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ചില ഭാഗങ്ങളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചുള്ളത്. വേറെ രസകരമായ കാര്യം വെച്ചാൽ നമ്മളെ മഞ്ജുൾ ഭാർഗവ ഉണ്ടല്ലോ, ഇന്ത്യക്കാരനായിട്ട് ഫീൽഡ് മെഡലൊക്കെ വാങ്ങിയിട്ടുള്ള മഞ്ജുൾ ഭാർഗവ, ഈ ഇപ്പൊ ഞാൻ അവസാനം പറഞ്ഞ വർക്കില്ലേ അതിന്റെ ഒരു ജനറലൈസേഷനെ പറ്റിയിട്ടാണ് അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പേര് മഞ്ജുൾ ഭാർഗവ. അപ്പൊ ആ നിലയ്ക്കും കൂടി നമുക്ക് ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ട ഒരു വിഷയം കൊണ്ടും കൂടിയാണ് ഞാനത് പറയാൻ ഉദ്ദേശിച്ചത്. ഇനിയും ഗണിതശാസ്ത്ര രാമായണത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഗണിതശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങളുണ്ട്, അതിനെപ്പറ്റിയൊക്കെ ഈ സീരീസിലുള്ള മറ്റ് ഗണിതശാസ്ത്രജ്ഞന്മാര് പറയും. എനിക്ക് ആകെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചുകൊണ്ട് ലോകോത്തരമായ ഗണിതശാസ്ത്ര ഗവേഷണം നടത്തിയ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മൾ നമുക്കിയ അതുപോലെ ഈ അനുസ്മരണയുടെ കാരണം കൊണ്ട് നമുക്കും ഇതുപോലെയുള്ള ഗണിതശാസ്ത്രം നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരികയാണ്. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ചിന്താഗതി എന്താറിയോ, നമുക്ക് ശരീരത്തിന് ചെറിയൊരു അസുഖമുണ്ട്, കാലിന് വയ്യ, അല്ലെങ്കിൽ ജലദോഷം, പനി, ചെറിയ ചെറിയ അസുഖങ്ങൾ, അല്ലെങ്കിൽ വലിയ അസുഖമായ കൊറോണ, ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്. ഇതൊക്കെ കാരണം നമ്മൾ നമ്മളെ പ്രവർത്തനങ്ങളൊന്നും നമ്മൾ കാര്യമായിട്ട് നടത്തില്ല. അപ്പൊ ശ്രീനിവാസനമേതിന്റെ കഥ പഠിക്കേണ്ടത് ആവശ്യമാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ നമ്മൾ ആര് ലോകത്തിൽ അനുഭവിക്കുന്നതിനേക്കാളും കൂടുതൽ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ കഷ്ടപ്പാടുകൾ അനുഭവിച്ച ഒരാളാണ് ലോകത്തിലെ ഏറ്റവും നല്ല ഗണിതശാസ്ത്രം ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ഈ ഗണിതശാസ്ത്രം ചെയ്യാതിരിക്കാൻ നമ്മൾ കണ്ടുപിടിക്കുന്ന എക്സ്ക്യൂസുകൾക്കൊന്നും യാതൊരു അർത്ഥമില്ല എന്ന് മനസ്സിലാകാനും കൂടി ഈ ശ്രീനിവാസ രാമായണൻ പോലെയുള്ള ആൾക്കാരുടെ കഥകള് പഠിക്കുന്നത് നല്ലതായിരിക്കാം. ഇതുപോലെയുള്ള വെല്ലുവിളികൾ സത്യത്തിൽ നമ്മളെ കൂടുതൽ നന്നായിട്ട് പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യാം. ഒരിക്കൽ കൂടി ഈ അവസരം തന്നതിന് ഇതിന്റെ സംഘാടകരെയും എന്റെ സുഹൃത്തുക്കളോടൊക്കെ നന്ദി പറയട്ടെ. ഇത്രയാണ് എനിക്ക് പറയാം. ഇനി നമുക്ക് വല്ല ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എനി ക്വസ്റ്റ്യൻസ് പാർട്ടിസിപ്പൻസ് പ്ലീസ് ആസ്ക്. Dr. DVV. Yeah. Hello. Yeah. Dr. Ramachandran, namaskaram. Hello. Hello, sir. Hello, sir. Yeah, yeah, yeah. Hello, hello. Hello, sir. DVV, could you coordinate the question and answers? Yeah, yeah, yeah. Yes, let's check the thing. Chat. Yeah. So, Surathikale, I mean, ippol nammal oru excellent aayittu oru speech nammal kettu Ramanujam kuriche. Idina kuriche kududal, I mean, edengilum parayanengalo, alladhu edengilum questions chodikkinengalo, chodikkam. Ningal chat la varam, alladhu ningalde hand raise seiyam.
And Dr. Ramachandran, if you can share the screen, that will be better. If you can stop sharing the screen, it will be useful. Yes, sir. Yeah, please. So, participants, you can post questions or ask answers. I mean, you can also type questions. Yeah. So you can also type questions in either chat or QA, whichever that is workable. Sir, I have a question. Yeah, please. Carry on. Yeah. Okay. Sir, mathematics allade adeham nammade Indian ഫിലോസഫിയുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും അദ്ദേഹത്തിന്റേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടോ? അദ്ദേഹത്തിന്റെ വേറെ ഏതെങ്കിലും മേഖലയെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ടോ? ഇവിടെ പ്രൊഫസർ ആർ രാമാനുജൻ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ ഈ രാമാനുജൻ ശ്രീനിവാസ രാമാനുജന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അദ്ദേഹത്തിന് ലോകത്തിൽ ആകെപ്പാടെ ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ, അത് ഗണിതശാസ്ത്രം. ഗണിതശാസ്ത്രം തന്നെ അദ്ദേഹത്തിന് ചില പ്രത്യേക ഏരിയകൾ, മറ്റ് ലോകത്തിലുള്ള ഒരു വിഷയത്തിലും അദ്ദേഹം വളരെ വലിയ താല്പര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഫോർ എക്സാമ്പിൾ ആസ്ട്രോണോമി ആ മേഖലയിൽ അതും ഗണിതവുമായി ഒരു രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണല്ലോ, ആ മേഖലയിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ? അത്തരത്തിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങളൊന്നും അദ്ദേഹം നടത്തിയതോ താല്പര്യങ്ങളോ, ഒരു സാധാരണ നിലയ്ക്ക് ഒരു യാഥാസ്ഥിക അയ്യങ്കാർ ഫാമിലിയിൽ ജനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പരിധി വരെയുള്ള ജ്യോതിഷം, ജ്യോതിശാസ്ത്രം, മറ്റേ കാര്യങ്ങള്, വേദമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പരിമിതമായിട്ടൊരു ഒരു എക്സ്പോഷർ അദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് കിട്ടിയിട്ടുണ്ടാവാനായിട്ട്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ജ്യോതിഷത്തിൽ വളരെയധികം താല്പര്യം കഴിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശ്രീനിവാസ രാമാനുജൻ അങ്ങനത്തെ കാര്യത്തില് എന്തെങ്കിലും കാര്യമായിട്ട് കോൺട്രിബ്യൂഷൻ അറിവില്ല. പക്ഷെ പൊതുവെ ഇതുപോലുള്ള യാഥാസ്ഥിക കുടുംബങ്ങളിലൊക്കെ എല്ലാ ആൾക്കാർക്കും ഒരു പരിധി വരെയൊക്കെ എല്ലാ ആൾക്കാർക്കും ഈ ജ്യോതിഷത്തിനെ പറ്റിയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയുന്നത് അന്നൊക്കെ പതിവാണ്. ഇപ്പോ കോമൾ തമ്മൾ നല്ലൊരു ഉദാഹരണം. ശില്പസൂത്രങ്ങൾ എന്ന് പറയുന്നത് വേദത്തിൽ തന്നെ പറയുന്ന മാത്തമാറ്റിക്സിന്റെ ഇതുണ്ടല്ലോ സാർ, അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും? അദ്ദേഹത്തെ അങ്ങനത്തെ വല്ല കാര്യങ്ങളെ പറ്റിയിട്ട് അദ്ദേഹം താല്പര്യം കാണിച്ചതായിട്ടോ അദ്ദേഹം അതിനെപ്പറ്റി എഴുതിയതായിട്ടോ ഒന്നും കാണുന്നില്ല. ഒരു സാധാരണ നിലയ്ക്ക് ഒരു ഇന്ത്യയിലെ ഒരു യാഥാസ്ഥിക അയ്യങ്കാർ ബ്രാഹ്മിൺ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് കിട്ടുന്ന തരത്തിലുള്ള പുരാണങ്ങളെ പറ്റി എന്താ പറയാ, വേദത്തിനെ പറ്റിയിട്ട്, ജ്യോതിഷത്തിനെ പറ്റിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഡീപ്പായിട്ടുള്ള താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ വിഷയത്തിനെ പറ്റിയിട്ട് ചില ആൾക്കാരൊക്കെ അത് എക്സാജറേറ്റ് ചെയ്തിട്ട് അങ്ങനെയല്ല രാമായണത്തിന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം വളരെയധികം താല്പര്യം എടുത്തു എന്ന് സൂചിപ്പിക്കുന്ന ചില എഴുത്തുകളൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ വായിക്കാറുണ്ടായിരുന്നു. ജി എച്ച് ഹാർഡി അതിന് നേരെ വിപരീതമായിട്ടുള്ള എഴുതും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ കാര്യത്തിൽ നിന്ന് അദ്ദേഹത്തിന് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മതപരമായ കാര്യങ്ങള് ഒരു ജീവിത രീതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് അദ്ദേഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ അദ്ദേഹത്തിനെ പറ്റി ആലോചിച്ചാണ് ജി എച്ച് ഹാർഡി മനസ്സിലാക്കുന്നത്. അല്ലാതെ ദാർശനികമായി ഇങ്ങനെയുള്ള വിഷയത്തെ പറ്റി ജി എച്ച് ഹാർഡിനെ പോലുള്ള ആൾക്കാരെ അന്വേഷിക്കുന്ന രീതിയിലുള്ള ചിന്തകളൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല എന്നാണ് ജി എച്ച് ഹാർഡി പറയുന്നത്. സർ, ദേർ ഈസ് വൺ മോർ ക്വസ്റ്റ്യൻ. യു ഹാഡ് പുട്ട് എ പസിൽ, റൈറ്റ്? സോ കാൻ യു എക്സ്പ്ലെയിൻ ദാറ്റ് ആൻസർ ഫോർ us? നോ, ഐ വിൽ നോട്ട് എക്സ്പ്ലെയിൻ. That is the homework, right? Yes, sir. നമ്മളെ കൂട്ടത്തില് കൊറേ കുട്ടികൾ ഉണ്ടെന്ന് ഞാൻ കാണുന്നത്, ഒരു കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ കുട്ടികൾ ഉണ്ടാവും വിചാരിക്കുന്നത്. മാത്രമല്ല പസിൽ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ പസിൽ ഞാൻ ആൻസർ പറയില്ല, പസിൽ നിങ്ങൾ ചെയ്തു നോക്കേണ്ടതാണ്. അത് രണ്ട് രീതിയിൽ ചെയ്യാം. അത് 50-നും 500-നും ഇടയിലുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം, ജനറൽ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. അത് കുട്ടികൾക്ക് ഒരു പസിലായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി അല്ല കുറെ കാലം ഒരു മാസം നോക്കിയിട്ടും കുട്ടികൾക്കൊന്നും അത് കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതും ഞാൻ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്നതാണ്. എന്താ പറയാ, പസിലൊക്കെ നമ്മൾ ഉത്തരം പറഞ്ഞു കൊടുത്താൽ അതിന്റെ രസം പോലും. ദേർ ഈസ് വൺ മോർ ക്വസ്റ്റ്യൻ. ഈസ് ദേർ ആൻ എക്സാക്ട് പ്രൂഫ് ഫോർ കണ്ടിന്യൂഡ് ഫ്രാക്ഷൻ? ഈസ് ദാറ്റ് റിലേറ്റഡ് ടു രാമാനുജൻ മെഷീൻ? കണ്ടിന്യൂഡ് ഫ്രാക്ഷൻ രാമാനുജന് വളരെ താല്പര്യം ഉണ്ടായിരുന്നു.
അതെ, എനിക്ക് തോന്നുന്നത് നമ്മളെ ഇത് തന്നെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഇന്ത്യയിൽ ഇരുന്ന സമയത്ത് തന്നെ അദ്ദേഹം കണ്ടിന്യൂഡ് ഫ്രാക്ഷനെ പറ്റി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് വർക്കൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. See, this Ramanujan mission is actually an algorithm developed by an Israeli mathematician. They have named it as Ramanujan. ഗണിതശാസ്ത്രത്തിലെ പല പല രാമായണത്തിന്റെ പല പല കാര്യങ്ങൾക്കും രാമായണത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഗ്രാഫ് തിയറിൽ രാമായണത്തിന് ഗ്രാഫ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല രാമായണത്തിന്റെ ചില ഗവേഷണ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെയധികം പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ ഉണ്ടെന്ന് പിന്നീട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് പക്ഷെ രാമായണത്തിന് അതിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ സാർ ചോദിച്ച ചോദ്യത്തിനെ പറ്റിയുള്ള ഉത്തരം എനിക്കറിയില്ല. Okay, they have they have set up a website called ramanujammission.com. oh, where maybe you can try some puzzles, formulas and things like that. That's what adana albudagaramayulla karyam thala ee Srinivasa Ramanujanum hardikonum applied mathematics il yadra talpiru undirunnilla. Pakshe rasagaramayulla karyam endanu vechala avarudokke ganithashastra gaveshana pravarthanangal paladum vanthodile അപ്ലിക്കേഷൻ വിവിധ മേഖലകളിലെ അപ്ലിക്കേഷൻ ഉള്ളതാണെന്ന് പിന്നീട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഫിസിക്സില്, കെമിസ്ട്രിയില്, കമ്പ്യൂട്ടർ സയൻസില്, അങ്ങനെയുള്ള വിവിധ മേഖലകളില് ഇവരുടെയൊക്കെ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് വൻതോതിൽ അപ്ലിക്കേഷൻ ഉണ്ടെന്ന് പിന്നീട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അതിൽ ഒരു താല്പര്യം എടുത്തില്ല. മാത്രമല്ല ഹാർഡി അതിനെപ്പറ്റി എനിക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്ത ഗണിതശാസ്ത്രം കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ഉണ്ടായിട്ടില്ല. നോ യൂസ് ഓർ ഹാം എന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെയാണ് അദ്ദേഹം അതിനെ കാണുന്നത്. അദ്ദേഹമൊക്കെ ഈ ശ്രീനിവാസ രാമാനുജൻ ജി എച്ച് ആർഡിയൊക്കെ ഗണിതശാസ്ത്രത്തിന് ഒരു പ്യുവർ മാത്തമാറ്റിക്സ്, അതായത് ഗണിതശാസ്ത്രം ഗണിതശാസ്ത്രത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ കണ്ട ആളാണ്. അപ്ലിക്കേഷനെ പറ്റി അവർ ഒരിക്കലും കാര്യമായിട്ട് ആലോചിക്കാത്ത ആൾക്കാർ. Yeah, so actually this Ramanujan mission is like if you put a value like pi, then that mission will generate series. Basically, that's a continued fraction. Yeah, not only continued fraction, other kinds of series. Oh. I mean, that's basically that mission. Continued fraction. So they named it as Ramanujan mission just to. Continued fraction. Ramanujan is the first Alpine under the mission. Yeah, yeah. So this is nice. Yeah. I think basically these are the questions that has come right now. Sina has given an answer. The answer is 301. I will not comment on that. It will be secret. In any case, I think in mathematics that if you have actually found the answer, then you should be personally satisfied. That's all right. It's not for others to tell you that you are right. Okay, I'm giving you all my contact details. People can contact me. But now I will not discuss that topic. And it's not very difficult. School vidyabhyasam ulla oralku swayame puzzle cheyavunnade ullu. I think Srikumar, I think we can wind up today's session, right? Yeah, we can. Yeah, please. It's a nice session. Carry on, Srikumar, please. Thank you so much, Dr. P.T. Ramachandran, for coming in and giving the wonderful lecture on the mathematician genius, Srinivasa Ramanujan. It was a pleasure hearing you from you. Sri, you can speak in Malayalam. okay, I don't want to people run away. Right. It's nice. And also I thank Mr. Justin for giving the idea of inviting Dr. P.T. Ramachandran for this session. And also thank Mr. Deva Kumar to come in and give that introduction in Malayalam. Particularly, I want to thank on behalf of Vignan Prasad, Dr. Ramanujam is the soul behind for every effort we take in Ramanujan's Yatra. Thank you, Dr. Ramanujam. I thank our director, Dr. Nakul Parasar. He is giving a lot of freedom and support to go with all kind of Zoom meetings, not only in Malayalam, all other languages we are doing.
So that support he has been extending for us. So I want to thank him also. Also, Dr. T.V. Venkateshwaran. He is the initiative of this Tamil lecture series here. In Tamil Nadu, we are doing it. So we hope soon we will continue in Malayalam also. Thank you all for coming in, all the participants. Thank you so much. We will be putting all this record in our Vinyan Prasar YouTube soon. So you can circulate this lecture to your friends and others. Thank you so much. Thank you all. Thank you, sir. Thank you. Thank you.